Krishna Krishna Hare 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 Rama Rama Hare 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 Rama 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 Hare Krishna. Hare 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 Krishna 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 Hare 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 Krishna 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 Hare Hare Ram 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 Hare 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 Krishna Hare Hare Ram Hare Ram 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 Hare Krishna Hare Hare Krishna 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 Hare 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 Rama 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 Hare Hare. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. വാസുദേവായ ഭഗവതേ വാസുദേവായ നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് അധ്യായം 10 വിശ്വരൂപം 10 വിഭൂതി യോഗം. വിഭൂതി യോഗത്തെ കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ പഠിക്കാനായിട്ട് പോകുന്നത്. വിഭൂതി യോഗത്തെ കുറിച്ച്. വിഭൂതി നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? എവിടെ കേട്ടിട്ടുള്ളത് വിഭൂതിന്ന്? ഭസ്മത്തിനെ പറയില്ല, നമ്മൾ പറയും ഭസ്മത്തിനെ പറയില്ല. വിഭൂതി ഇവിടെ വേറെയാണ് വിഭൂതി എന്ന് പറയുമ്പോ. നമുക്ക് നോക്കാം. അപ്പൊ അതിനു മുന്നേ നമ്മൾ ഇന്നലെ എന്തൊക്കെ കണ്ടത്? ഇന്നലെ രാജവിദ്യ രാജഗുഹ്യ യോഗം നല്ലൊരു അധ്യായം നമ്മൾ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ? രാജവിദ്യ രാജഗുഹ്യ യോഗം ഏറ്റവും ശ്രേഷ്ഠമായത് രഹസ്യമായ ഏറ്റവും പവിത്രമായതാണ്. അതെ, ഏറ്റവും രഹസ്യമായ ഏറ്റവും പവിത്രമായിട്ടുള്ള കാര്യത്തെ കുറിച്ച് പറഞ്ഞു. പ്രത്യക്ഷത്തിൽ തന്നെ വേഗം തന്നെ ഫലം കിട്ടുന്ന പറഞ്ഞത് അതല്ലേ? നമുക്ക് പ്രത്യക്ഷാധികമാ എന്നാ പറഞ്ഞത്. പ്രത്യക്ഷത്തിൽ തന്നെ ഫലം കിട്ടും. കിട്ടി തുടങ്ങിയോ? എല്ലാവർക്കും നാമം ജപിച്ചിട്ട് ഫലം കിട്ടി തുടങ്ങിയോ? നേരത്തെ എണീക്കാൻ പറ്റുന്നുണ്ട്. അതെ, അതാണ് ഏറ്റവും ഫസ്റ്റത്തെ കാര്യം മാതാജി. അപ്പൊ തന്നെ നമ്മൾ എവിടെ നിന്ന് മാറി? അറിഞ്ഞൂടാ, ആരാണാവോ വന്ന് വിളിക്കണ പോലെ 3 മണിയാവുമ്പോ എണീക്കും, പിന്നെ ഉറക്കേ വരുന്നില്ല. അങ്ങനെ എല്ലാവർക്കും പറ്റി എന്തൊരു നന്നായി എല്ലാവരും വിളിക്കാൻ നമ്മള്. ഞാൻ പിന്നെ ഉറങ്ങിയാൽ തന്നെ എന്നെ ഒന്നില്ലെങ്കിൽ കുറുമ്പ് കടിക്കുക എന്തെങ്കിലും ഒന്ന് കടിച്ച് നമുക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. പിന്നെ ഉറക്കം വരില്ല. ലേറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഭഗവാൻ വരുന്നതായിരിക്കും മാതാജി. ഏത് രൂപത്തിൽ വരുന്ന നല്ല ഉറക്കഭ്രാന്ത്. അതാണ് എല്ലാവരും ഇങ്ങനെ ഉറക്കത്തിന്റെ ഭ്രാന്തുള്ളതാണ്. അത് പുലർച്ചെ നേരമാകുമ്പോഴേ നല്ല ഉറക്കം കിട്ടാറുള്ളതാ. സാധാരണ 5:30 എണീക്കുക. അപ്പൊ ആ ഡീപ്പ് ഉറക്കത്തിന്റെ സമയം ഇപ്പൊ 3 സൈഡ് മോൻ ചോദിക്കാൻ എന്ത് ഇത്ര നേരത്തെ എണീക്കണേ. ഞാൻ അറിയണില്ല മോനെ, തന്നെ എണീക്കുന്നത്. പിന്നെ എനിക്ക് ഒപ്പം വരുന്നില്ല. ഞാൻ ആകെ ഒരു ക്ലാസ്സിലെ ജോയിൻ ചെയ്തുള്ളൂ. എന്താ പറ്റിയെന്ന് എനിക്ക് തന്നെ മനസ്സിലാവണില്ല അല്ലെ? നമുക്ക് നല്ലതാ മാതാജി. എഴുന്നേൽക്കാൻ പറ്റുന്ന വെച്ചാൽ വലിയ ഭാഗ്യമാണ്. കാരണം എല്ലാവർക്കും സാധിക്കില്ലത് രാവിലെ എഴുന്നേറ്റ്. കാരണം വെച്ചാൽ ഉറക്കം തമോ ഗുണത്തിന്റെ മെയിൻ ആയിട്ടുള്ള ലക്ഷണമാണ് ഉറക്കം. അതിനെ മാറ്റാനാണ് നമുക്ക് പാട്. ഉറക്കം ഈ കലിയുഗത്തിലെ നമ്മൾ ഏറ്റവും വലിയ പ്രശ്നമുള്ള ഒരു കാര്യം ഉറക്കം. ഉറക്കത്തിനെ മാറ്റാൻ ഭയങ്കര പാടാ. എണീക്കാൻ പറ്റി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു നമ്മള്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റും കുറെ കാര്യങ്ങൾ നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. ഒന്ന് നമുക്ക് സമയം ഉണ്ടാവും. ശരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഓടി പിടിച്ച് ചെയ്യേണ്ടി വരില്ല. സമയം ഉണ്ടാവും ഇഷ്ടത്തിന്. ഇപ്പൊ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇപ്പൊ നമുക്ക് എക്സ്ട്രാ കുറച്ച് സമയം ഇതിനും കൂടി പോകാണ്. ഇപ്പൊ എല്ലാവർക്കും വീട്ടിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കൂടാതെ ഇതിനും കൂടി കുറച്ച് പോകാണല്ലോ. അപ്പൊ നമുക്ക് എല്ലാത്തിലും ചെയ്യാനും പാടാം നമുക്ക്. പക്ഷെ ഇതാവുമ്പോൾ നമുക്ക് അതിന് സമയം കണ്ടെത്താൻ പറ്റും. വീട്ടിലെ കാര്യങ്ങൾ നല്ലതായിട്ട് പറ്റും. നമുക്കൊരു സമാധാനം ഉണ്ടാവുകയും ചെയ്യും. നമുക്കൊരു മനസ്സിനൊരു തൃപ്തി കിട്ടും. നമുക്ക് അത് ഫീൽ ചെയ്യാൻ പറ്റും നമുക്ക് ചെയ്യാൻ തുടങ്ങുമ്പോ.
ഹരികൃഷ്ണ, എനിക്ക് സാധിച്ചു വെച്ച രക്ഷപ്പെട്ടു. അത് എല്ലാവരും നോക്ക. മാതാജിയുടെ അടുത്തേക്ക് വരുന്നവരെ അവരുടെ അടുത്തേക്ക് പറഞ്ഞേക്കണം. ഉറുമ്പായിട്ടോ ആരായിട്ടാണ് വരുന്നത്? അംബിക മാതാജി എന്താ പറഞ്ഞു? 5 മണിക്ക് ഡെയിലി എണീക്കും. 5 മണിക്ക് കുറച്ച് 4:30 ആക്കാൻ നോക്കാം. നമുക്ക് പതുക്കെ ബ്രഹ്മമുഹൂർത്തത്തിലേക്ക് പതുക്കെ കടക്കാം. പതുക്കെ പറയും മതി. പറ്റുന്നവര് ചെയ്തോളും. നല്ലതാ. ഏറ്റവും രക്ഷപ്പെട്ടു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്നലത്തെ അധ്യായത്തിൽ നമ്മള് പിന്നെ ഭഗവാൻ എന്തൊക്കെ സമർപ്പിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ? പത്രം. പിന്നെ ഭഗവാൻ ആരാധിക്കുന്നവര് ഭഗവാന്റെ ധാമത്തിലേക്ക് വരുന്നുള്ളത് ഭഗവാൻ പറഞ്ഞു. അല്ലാത്തവര് ആരെയാണ് ആരാധിക്കുന്നത് അവരുടെ ലോകത്ത് പോയിട്ട് ജനിക്കേണ്ടതായിട്ട് വരും ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നെ ഭഗവാൻ എന്ത് പറഞ്ഞു? ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും എന്ത് സംഭവിക്കില്ല? നാശം സംഭവിക്കില്ല അല്ലെ? ഒരിക്കലും നാശം സംഭവിക്കില്ല എന്നുള്ളതും ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നെ നമ്മള് ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ടതൊക്കെ ഭഗവാൻ തരും. നമുക്ക് എന്താണോ വേണ്ടത് അത് ഭഗവാൻ നൽകുന്നുള്ളതും നമ്മൾ കണ്ടു. നല്ലൊരു അധ്യായമായിരുന്നു ഇന്നലത്തെ അധ്യായം അല്ലെ? കുറെ കാര്യങ്ങൾ ഭഗവാൻ ഇന്നലത്തെ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തന്നു ഇല്ലേ? 2 തരം ശക്തികളുണ്ട് പറഞ്ഞു. 2 തരം ശക്തികളെ കുറിച്ച് പറഞ്ഞു. ഭഗവാന്റെ അന്തരംഗ ശക്തി, ആധുനിക ശക്തി. അന്തരംഗ ശക്തി, അന്തരംഗവും ബഹിരംഗം. ബഹിയാണോ മഹിയാണോ? ബഹിരംഗം എന്താ പറയാ? ബഹിരംഗം എന്ന് വെച്ചാൽ ബാഹ്യം. അതെ, ഓക്കെ. ബഹിരംഗ ശക്തി, ബഹിരംഗ ശക്തി, അന്തരംഗ ശക്തി. അപ്പൊ അത്രയും കാര്യങ്ങൾ നമ്മൾ ഇന്നലെ മനസ്സിലാക്കി അല്ലെ? ഇനി നമുക്ക് ഭഗവാൻ എന്നിട്ട് ഇവിടെ ലാസ്റ്റ് ശ്ലോകത്തിൽ എന്താ പറഞ്ഞു നിർത്തിയത്? 10ാമത്തെ അധ്യായത്തില് നമസ്കുരു ആത്മാനം മത്പരായണ. എന്നെ മനസ്സുറപ്പിക്കുക, എന്നിൽ എന്റെ ഭക്തനാവുക, എന്നെ പ്രണമിക്കുകയും ആരാധിക്കുകയും ചെയ്യുക. എന്നിൽ പൂർണ്ണമായും ഒഴുകിയിരിക്കുന്നവർക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. ഭഗവാൻ ഫൈനലി നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്താണ്? എപ്പോഴും ഭഗവാൻ ഓർക്കണം. എപ്പോഴും ഭഗവാൻ ഓർക്കണം എന്നല്ലേ ഭഗവാൻ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എപ്പോഴും. എന്നാലേ എന്ത് ചെയ്യുള്ളൂ? ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ ഓർമ്മിക്കണം, ഭഗവാന്റെ ഭക്തനാവാ, ഭഗവാനെ ആരാധിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് മനസ്സിലായതാണ് അല്ലെ? നമുക്ക് അപ്പോ അത് നമുക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് ഭഗവാൻ ഓർക്കണം. ഭഗവാൻ ഓർക്കാൻ തന്നെ നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. നമ്മൾ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും നമുക്ക് ഓർമ്മ ഉണ്ടാവും, അയ്യോ നമ്മൾ ഓർത്തില്ലല്ലോ എന്നുള്ളത് അല്ലെ? നമ്മുടെ ഞാൻ കുറച്ച് സമയത്തൊന്ന് ശ്രമിക്കുന്നുണ്ട്, എനിക്ക് പറ്റുന്നുണ്ട്. ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും എല്ലാം പറ്റുന്നുണ്ട്. എല്ലാ സമയത്തും ഒട്ടും മറക്കണില്ല മാതാജി. രക്ഷപ്പെട്ടു മാതാജി. അങ്ങനെ ചെയ്ത് അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? നമുക്ക് എപ്പോഴും സാധിക്കാൻ ഓർമ്മ. ഹരേ കൃഷ്ണ മാതാജി. അതെ, നമുക്ക് എപ്പോഴും ഭഗവാൻ ഓർക്കാൻ നമുക്ക് സാധിക്കണം. ചിലപ്പോ നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും ഭഗവാൻ ഓർത്ത് ചെയ്യണം നമുക്ക് ഉണ്ടാവും. പക്ഷെ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ഓർമ്മ, അയ്യോ ഓർത്തില്ലല്ലോ എന്ന്. സ്വാഭാവികം. അത് നമ്മളെ കാരണം നമുക്കത് ശീലം ഇല്ലാത്തതുകൊണ്ട്, നമുക്ക് അങ്ങനെ ശീലം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അങ്ങനെ. അപ്പൊ ഭഗവാൻ അത് ഭഗവാൻ അറിയാലോ നമ്മളൊക്കെ എങ്ങനെയുള്ളവരാണെന്ന്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാൻ, അതാണ് നമുക്ക് ഈ വിഭൂതി യോഗത്തിൽ ഭഗവാൻ പറയുന്നത്. അതായത് നമ്മൾ പറഞ്ഞില്ല എപ്പോഴും ഭഗവാൻ ഓർക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് വിഭൂതി എന്ന് വെച്ചാല് ഇപ്പൊ നമ്മുടെ മുന്നിൽ ഭഗവാൻ വന്നു നിന്നാലും നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? അപൂർണമായിട്ടുള്ളതാണ്. നമുക്ക് ഇപ്പൊ നമ്മളെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ കാണാനായിട്ട് നമുക്ക് സാധിക്കില്ല. നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് പറഞ്ഞില്ലേ പോരായ്മകളുണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക്, അതുകൊണ്ട് നമുക്ക് സാധിക്കുന്നില്ല. അപ്പോ നമ്മളെ മുന്നിൽ നിന്നാലും അപ്പൊ നമ്മൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാവുന്ന രീതിയിലുള്ള ഭഗവാന്റെ പ്രതിനിധികളാണ് എന്ത് പറയുന്നത്? വിഭൂതി എന്ന് പറയുന്നത്. അപ്പൊ വിഭൂതി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഭഗവാന്റെ അവതാരങ്ങള് അല്ലെ ഭഗവാൻ പ്രാതിനിധ്യം വഹിക്കുന്നത്, അതാണ് എന്ത്? വിഭൂതി എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഓരോന്ന് കാണുമ്പോൾ ഇപ്പൊ നമ്മുടെ 7ാമത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു, ഒരു സൂചന തന്നു ഭഗവാൻ. ജലത്തിലെ രസം ഭഗവാനാണ്. ഓർമ്മയുണ്ടോ പഠിച്ചത് നമ്മള്? ജലത്തിലെ രസം ഭഗവാനാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് ആ ടേസ്റ്റ് നമ്മളെ മനസ്സിൽ വരും. നമുക്ക് അറിയാൻ പറ്റും, ഓ ഇത് ഭഗവാനാണ്, ഇത് ഭഗവാന്റെ പ്രാതിനിധ്യമാണ് നമുക്ക് മനസ്സിലായി. അപ്പൊ ജലത്തിന്റെ രസം ഭഗവാനാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം ഞാനാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ നമുക്ക് സൂര്യനെയും ചന്ദ്രനെയും കാണുമ്പോൾ, ആ സൂര്യന്റെ പ്രകാശം കാണുമ്പോൾ നമുക്ക് എന്ത് പറയാൻ പറ്റും?
ഇത് ഭഗവാന്റെ പ്രതിനിധിയാണ്. ഈ പ്രകാശം ഭഗവാന്റെ പ്രതിനിധി. നമ്മളത് ഓർക്കും, അറിയാണ്ട് തന്നെ നമ്മളത് ഓർക്കും അല്ലെ? അങ്ങനെ പറയുമ്പോ നമുക്ക്. അപ്പൊ ഈ അധ്യായം വിഭൂതി യോഗത്തിൽ ഭഗവാൻ അത് തന്നെയാണ് പറഞ്ഞു തരുന്നത്. ഇനി കുറെ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച്. അപ്പൊ ഇതൊക്കെ കാണുമ്പോ നമുക്ക് ആരും ഓർമ്മ വരും? ഭഗവാൻ ഓർമ്മ വരും. അതിനാണ് ഭഗവാൻ ഇവിടെ ഈ വിഭൂതി യോഗം എന്നുള്ള അധ്യായം നമുക്ക് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ 7ാമത്തെ അധ്യായത്തിൽ ചെറിയ സൂചനയായിട്ട് നമുക്ക് പറഞ്ഞു, ജലത്തിലെ രസം ഞാനാണ്, സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം ഞാനാണ്, ഓങ്കാരം അല്ലെ, അത് ഞാൻ ഓങ്കാരം ഞാനാണെന്ന് പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ പുരുഷന്മാരുടെ പൗരുഷൻ ഞാനാണ് എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഇതോരോന്ന് നമ്മൾ കേൾക്കുമ്പോഴും അറിയുമ്പോഴും നമുക്ക് അപ്പൊ ആ സമയത്ത് നമുക്ക് ഓർമ്മ വരും ഭഗവാന്. അപ്പൊ അത് വിഭൂതി എന്ന് പറഞ്ഞാൽ അപ്പൊ എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാവുന്ന വിധത്തിലുള്ള ഭഗവാൻ എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് എന്തുകൊണ്ട് അർത്ഥാക്കുന്നത്? വിഭൂതി എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. മനസ്സിലായോ വിഭൂതി എന്ന് വെച്ചാൽ എന്താണെന്നുള്ളത്? അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന, ഗ്രഹിക്കാൻ സാധിക്കാവുന്ന വിധത്തില് ഈ പ്രപഞ്ചത്തില് ഭഗവാൻ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നു എന്നതാണ് ആ വിഭൂതി എന്നതുകൊണ്ട് അർത്ഥം. നമ്മള് പറഞ്ഞ വിഭൂതി അല്ല ഈ വിഭൂതി, ഇത് രണ്ടും വ്യത്യാസമുണ്ട് അല്ലെ? അപ്പൊ ഇത് അങ്ങനെയാണ് ഭഗവാന്റെ വിഭൂതി എന്ന് പറയുന്നത്. പ്രാതിനിധ്യം എന്ന് പറയാം നമുക്ക് വേണമെന്ന്. അല്ലെങ്കിൽ ഭഗവാന്റെ എന്താ പറയാ, പ്രത്യേക ഒരു ഐശ്വര്യം അല്ലെങ്കിൽ പ്രത്യേക ഭഗവാന്റെ ഒരു പ്രത്യേക എന്തെങ്കിലും ഒരു ഗുണം അവർക്ക് ഉണ്ടാകുന്നു. അപ്പൊ അങ്ങനെ പറയും നമുക്കത്. അതാണ് വിഭൂതി എന്ന് പറയുന്നത്. അപ്പൊ വിഭൂതി എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായോ? മനസ്സിലാവാത്തുണ്ടോ ആരെങ്കിലും? ഓക്കെ അല്ലേ എല്ലാവർക്കും? നമുക്കിനി അധ്യായത്തിലേക്ക് പോകാം. അപ്പൊ ഇന്നത്തെ അധ്യായത്തില് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. കുറെ ഉണ്ട്, പക്ഷെ അതില് ഭഗവാൻ തന്നെ പറയുന്നുണ്ട് ഇതെല്ലാം പറയുകയാണെങ്കിൽ ഇത് തീരില്ല. അപ്പൊ അതുകൊണ്ട് പ്രധാനപ്പെട്ടത് മാത്രമാണ് ഞാൻ പറഞ്ഞു തരുന്നതെന്നാണ് അർജുനനോട് പറയുന്നത്. അപ്പൊ നമുക്ക് അത് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. വിഭൂതി യോഗം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രിയമാണായ ഭക്ഷ്യാമി ഹിതകാമ്യ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം. കേൾക്കൂ, ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നത് കൈക്കരുത്തുള്ള അർജുനനോട് പറയാണ്, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിനക്ക് നിന്റെ നന്മയ്ക്കായിട്ട് ഇനിയും ഞാൻ നിനക്ക് എന്ത് പറഞ്ഞു തരാം? ജ്ഞാനം ഉപദേശിച്ചു തരാം. അത് നേരത്തെ ഉപദേശിച്ചതിനേക്കാളും ഉത്തമമായിട്ടുള്ള ജ്ഞാനമാണ് ഞാൻ നിനക്ക് ഉപദേശിച്ചു തരുന്നത്. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞത് ഇതിനേക്കാളും ഉത്തമമായിട്ടുള്ള ജ്ഞാനമാണ് ഞാൻ ഇനിയും ഉപദേശിച്ചു തരുന്നത്, കേട്ടുകൊള്ളാൻ. അപ്പൊ ഇവിടെ എന്തുകൊണ്ടാണ് പറയുന്നത്? നീ എന്റെ സുഹൃത്തായതുകൊണ്ട് ഞാൻ നിനക്ക് ഇനി പറഞ്ഞു. അപ്പൊ നമ്മള് ആദ്യത്തെ അധ്യായത്തിൽ പഠിച്ചില്ലേ, ഫസ്റ്റ് ഭഗവാൻ എന്താ പറഞ്ഞത്? നീ എന്റെ സുഹൃത്തും പിന്നെ അതുപോലെ തന്നെ ഭക്തനും, മിത്രവും ഭക്തനും ആയതുകൊണ്ട് ഞാൻ നിനക്ക് എന്ത് പറഞ്ഞു തരുന്നു? ഭഗവത്ഗീത പറഞ്ഞു തരുന്നു എന്ന് പറഞ്ഞു. ഇന്നലെ ഭഗവാൻ എന്താ പറഞ്ഞത്? നിനക്ക് എന്നോട് അസൂയ തോന്നാത്തത് കൊണ്ട് ഞാൻ നിനക്ക് എന്ത് പറഞ്ഞു തരാണ്? ഈ ജ്ഞാനം പറഞ്ഞു തരുന്നു. അപ്പൊ ഇന്ന് ഭഗവാൻ പറയാണ് വീണ്ടും, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിനക്ക് നിന്റെ നന്മയ്ക്കായിട്ട്, സുഹൃത്ത് നന്നായിട്ടിരിക്കണം. നല്ലൊരു സുഹൃത്ത് എപ്പോഴും എന്താ വിചാരിക്കുക? രണ്ട് കൂട്ടുകാർ, നല്ല കൂട്ടുകാരാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും അവരുടെ നന്മയാണ് അങ്ങോട്ട് ആഗ്രഹിക്കുക. അപ്പൊ ഭഗവാൻ അത്തരത്തിലുള്ള സുഹൃത്താണ് അർജുനനും ഭഗവാനും അല്ലെ? അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയണത്? നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായിട്ട് ഞാൻ ഇനിയും നിനക്ക് എന്ത് ഉപദേശിച്ചു തരാം? ജ്ഞാനം ഉപദേശിച്ചു തരാം. അപ്പൊ അതറിഞ്ഞു കഴിഞ്ഞാല് നിനക്ക് എന്ത് സാധിക്കും? എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. നിന്റെ എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരം അതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നീ അത് കേൾക്കൂ. നേരത്തെ ഉപദേശിച്ചതിനേക്കാളും ഉത്തമമായിട്ടുള്ള ഒരു ജ്ഞാനമാണ് ഞാൻ നിനക്കിവിടെ പറഞ്ഞു തരാനായിട്ട് പോകുന്നത് എന്ന് ഭഗവാൻ പറയുന്നത്. സൗണ്ട് കയറി വരുന്നുണ്ടോ വീണ്ടും? സൗണ്ട് ഡിസ്റ്റർബൻസ് ആവുന്നുണ്ട്. കുറച്ച് വരുന്നുണ്ട്. ഒന്ന് നോക്കട്ടെ, പതുക്കെ വാതിൽ ചാരിട്ട് വരാം. കൃഷ്ണ. പ്രഭുവിനും ഈ സമയത്ത് ഇവിടെ ക്ലാസ് ഉണ്ട്. അപ്പൊ രണ്ടുപേർക്കും ക്ലാസ് ഉണ്ടാവുന്ന കാരണം കൊണ്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. ഞാൻ സാധാരണ 3 മണിയുടെ ക്ലാസ് എടുക്കാറില്ല, പക്ഷെ ഇപ്രാവശ്യം ഓപ്ഷൻ ഇല്ലാണ്ട് എടുക്കേണ്ടി വന്നു. ഹരേ കൃഷ്ണ. ഇപ്പൊ കുറച്ച് കുറഞ്ഞു.
കേൾക്കാൻ പറ്റുന്നു. ഇപ്പൊ ഓക്കെയാണോ? കുറച്ച് സാരമില്ല. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ, കാരണം നിങ്ങൾക്ക് ഫസ്റ്റ് ലെവലിലുള്ളവരല്ലേ, നിങ്ങൾക്ക് പാടായിരിക്കും. ഇല്ല, വലിയ ബുദ്ധിമുട്ട് തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ, വീണ്ടും ഞാൻ പറഞ്ഞു. വലിയ ഹരേ കൃഷ്ണ. ഇനി അടുത്തത് പറയുന്നത് എന്താണ്? നമേ വിദു സുരഗണ പ്രഭവം ന മഹർഷയ അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ എന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതിയെ കുറിച്ചോ ദേവന്മാർക്കോ ഋഷികൾക്കോ ആർക്കും അറിയാനായിട്ട് സാധിക്കില്ല, അറിഞ്ഞുകൂടാന്നാ പറയുന്ന ഭഗവാൻ. ഏത് വിധത്തിലും എല്ലാവരുടെയും ഉത്ഭവസ്ഥാനം ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ ഈ ദേവന്മാരും ഋഷികളും എല്ലാവരും ആരിൽ നിന്നാണ് ഉത്ഭവിച്ചത്? ഭഗവാനിൽ നിന്ന് തന്നെയാണ് എല്ലാവരും ഉത്ഭവിച്ചതെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ഋഷിമാർക്കോ ദേവന്മാർക്കോ ആർക്കും എന്തറിയില്ല? ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതികളെ കുറിച്ചോ ഒന്നും അറിയില്ല. ഏത് വിധത്തിലും എല്ലാവരുടെയും ഉത്ഭവസ്ഥാനം ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. അപ്പം ദേവകി മാതാവ് ഭഗവാനെ എന്താണ് പറയാ, ഭഗവാനെ പ്രസവിക്കുന്ന സമയം, അതായത് ഭഗവാൻ അവതരിക്കുന്ന സമയമായപ്പോ എല്ലാ ദേവന്മാരും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു എന്നാ പറയുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കില് ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട്. കാരണം ഭഗവാനെ കാണാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമല്ല. ഭഗവാനെ ദർശിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ദേവീ ദേവന്മാരും വന്നിട്ട് ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ അവതരിക്കുന്ന സമയത്ത്. കാരണം എങ്ങനെയാണ് ഭഗവാന്റെ ഒരു ദർശനം കിട്ടാൻ വേണ്ടിയിട്ട്. ഏതാ വിഭൂതി യോഗം ച മമ യോ വേത്തി തത്വതഃ സോ വികൽപേന യോഗേന യുച്യതേ നാത്ര സംശയഃ. എന്റെ വിഭൂതികളും യോഗാശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ എന്റെ വിഭൂതികളും യോഗാശക്തിയും എന്താണെന്ന് ശരിയായിട്ടുള്ള ബോധ്യപ്പെട്ടവർ എന്ത് ചെയ്യും? ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ മുഴുകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചോ യോഗാശക്തിയെ കുറിച്ചും ശരിയായിട്ട് ബോധ്യപ്പെട്ടവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? കലർപ്പില്ലാത്ത ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തില് മുഴുകിക്കൊണ്ടേയിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി ഭഗവാൻ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഭഗവത്ഗീതയില് 8, 9, 10, 11 4 ശ്ലോകം ചതുർ ശ്ലോകം എന്നാണ് അറിയപ്പെടുന്നത്. ഭഗവത്ഗീതയിലെ 4 ശ്ലോകങ്ങള് ചതുർ ശ്ലോകം എന്നാണ് അറിയപ്പെടുന്നത്. ചതുർ എന്നിട്ട് പറയുന്നത് ചതുർ ശ്ലോകം, ചാറ്, ഹിന്ദിയിലെ ചാറ് എന്ന് പറയുന്ന പോലെ ചതുർ ശ്ലോകി ഭഗവത്ഗീത എന്ന് പറയുന്ന 4 ശ്ലോകങ്ങളാണ് 8, 9, 10, 11. ഈ 4 ശ്ലോകങ്ങള് ഭഗവത്ഗീതയുടെ ഉൾക്കാമ്പ് എന്ന് പറയാം, അല്ലെങ്കിൽ അതിന്റെ സാരാംശം എന്ന് പറയാം. അത് ഈ 4 ശ്ലോകങ്ങള്. ഈ 4 ശ്ലോകങ്ങൾ, ഈ 700 ശ്ലോകങ്ങളുടെ ഫുള്ള് കാര്യങ്ങൾ എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ 4 ശ്ലോകത്തിൽ വരുന്നുണ്ട്. അതാണ് പറഞ്ഞത് ഭഗവത്ഗീതയുടെ എന്താണോ ഭഗവത്ഗീതയിൽ അകക്കാമ്പ്, അതാണ് ഈ 4 ശ്ലോകങ്ങളിൽ പറയുന്നത്. 8, 9, 10, 11. അതില് ഫസ്റ്റ് പറയുന്നത്, ഇവിടെ നമുക്ക് ഈ പിക്ചറിൽ കാണാം, ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ് ആര് വന്നിരിക്കുന്നത്? നമ്മൾ ഇന്നാള് പറഞ്ഞു അല്ലെ, ഫസ്റ്റത്തെ വിഷ്ണുമൂർത്തി ആയിട്ടുള്ള ആരാണ്? ഭഗവാന്റെ രൂപവിസ്തരണത്തിൽ വരുന്ന ആദ്യത്തെ വിഷ്ണുമൂർത്തി നമ്മൾ പറഞ്ഞത് ഏത് വിഷ്ണു ആയിരുന്നത്? കാരണോദക അല്ലെ. നമുക്കിത് കാണാം, ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്ന്, കൃഷ്ണനിൽ നിന്നാണ് എല്ലാവരും വരുന്നത്. അപ്പൊ അത് തന്നെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഫസ്റ്റത്തെ അതിൽ പറയുന്നത്, അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവാ സമന്വിതഃ. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ട് അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. രണ്ടും ഭഗവാന്റെ തന്നെയാണ്. ഇത് മനസ്സിലാക്കുന്നവര്, ഇത് പൂർണ്ണമായിട്ട് അറിയുന്നവര് ആരാണ്? ബുദ്ധിമാന്മാരാണ്. അവര് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നു, ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുന്നു. അപ്പൊ ഒന്നാമത്തെ ശ്ലോകത്തിൽ, ചതുശ്ലോകിയിൽ ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. ഇത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നവരാരാണ്? ബുദ്ധിമാന്മാരാണ്. അവര് ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു എന്നാണ് ആദ്യത്തിൽ പറയുന്നത്. അപ്പൊ എല്ലാതും ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്.
എന്നിട്ട് ഭഗവാൻ എന്താ പറയണ, നാരായണാത് ബ്രഹ്മാചായതേ നാരായണാത് പ്രജാപതി പ്രജായതേ നാരായണാത് ഇന്ദ്രോ ജായതേ നാരായണാത് അഷ്ടവസുവോ ജായന്തേ നാരായണാത് ദ്വാദശ രുദ്രാ ജായന്തേ നാരായണാത് ആദിത്യ. നാരായണൻ നിന്നാണ് ബ്രഹ്മാവ് ജനിച്ചത്. നാരായണൻ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു, പ്രജാപതികൾ ജനിച്ചു, ഇന്ദ്രൻ ജനിച്ചു, 8 വസുക്കള്, 11 രുദ്രന്മാര്, 12 ആദിത്യന്മാര്, എല്ലാവരും ആരിൽ നിന്നാണ് ജനിച്ചത്? നാരായണനിൽ നിന്നാണ് ജനിച്ചത്. ഈ നാരായണൻ ആരാണ്? കൃഷ്ണന്റെ രൂപവിസ്തരണമാണ്. ഈ നാരായണൻ എന്ന് പറയുന്നത് കൃഷ്ണന്റെ രൂപവിസ്തരണമാണ്. ആര്? നാരായണൻ എന്ന് പറയുന്നത്. അപ്പൊ നാരായണൻ നിന്നാണ് പ്രജാപതികൾ ജനിച്ചത്, ഇന്ദ്രൻ ജനിച്ചു, 8 വസുക്കൾ ജനിച്ചു, 11 രുദ്രന്മാര്, 12 ആദിത്യന്മാര്, എല്ലാവരും ആരിൽ നിന്നാണ് ജനിച്ചത്? ഭഗവാനിൽ നിന്നാണ് ജനിച്ചത്. ആ നാരായണൻ നിന്ന്. ഈ നാരായണൻ എന്ന് പറയുന്നത്, നാരായണൻ എന്ന് പറഞ്ഞ ഏതൊരു രൂപമാണ്? ചതുർഭുജ രൂപം. ചതുർഭുജ രൂപത്തിലുള്ള നമ്മൾ പറയുന്നതാണ് നാരായണൻ, അല്ലെ? വിഷ്ണുമൂർത്തി. ആ നാരായണൻ എന്ന് പറയുന്നത് ആരുടെ രൂപവിസ്തരണാണ്? കൃഷ്ണന്റെ രൂപവിസ്തരണാണ്. മനസ്സിലായോ? നാരായണൻ എന്ന് പറയുന്നത് കൃഷ്ണന്റെ രൂപവിസ്തരണാണ്. ഈ നാരായണൻ നിന്നാണ് എല്ലാവരും ജനിച്ചത്. ഇത് ഈ ബ്രഹ്മാവിനൊഴികെ, ബ്രഹ്മാവ് എന്ന് പറഞ്ഞാല് ഭഗവാന്റെ സൃഷ്ടിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പ്രജാപതികൾ എന്തിനാണ് ഭഗവാൻ സൃഷ്ടിച്ചത്? പ്രജാപതികളിൽ നിന്നാണ് പിന്നെ നമ്മൾ എന്ത് തുടങ്ങുന്നത്? പിന്നെ കുറെ എന്താ പറയാ, രുദ്രന്മാർ. പ്രജാപതികൾ എന്ന് പറയുമ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളവരാണ്? നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ജനസംഖ്യ ഉണ്ടാക്കാൻ. അവരിൽ നിന്നാണ് പിന്നെ തുടങ്ങുന്നത്, ഓരോരുത്തർ വരുന്നത്, ഈ പ്രജാപതികൾ വരുന്നത്. പ്രജാപതികളിൽ നിന്ന് പിന്നെ പ്രജാപതികൾ വന്നു, ഇന്ദ്രൻ ജനിച്ചു, പിന്നെ 8 വസുക്കൾ ജനിച്ചു, രുദ്രന്മാര് ജനിച്ചു, 12 ആദിത്യന്മാര് ജനിച്ചു. ഇവരെല്ലാവരും ആരാണ്? നാരായണന്റെ രൂപവിസ്തരണമാണെന്ന് പറയാണ്. നമ്മള് അപ്പൊ ഇവരെല്ലാവരും ജനിച്ചത് നിന്ന് ഭഗവാനിൽ നിന്നാണ് എല്ലാവരും ജനിച്ചത്. അതായത് നാരായണൻ നിന്ന്. ഈ നാരായണൻ എന്ന് പറയുന്നത് കൃഷ്ണന്റെ രൂപവിസ്തരണമാണ്. ആര്? നാരായണൻ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ എന്തിനാണ് ഇവരൊക്കെ വരുന്നത്? പിന്നെ ഇവരിൽ നിന്നാണ് പിന്നെ ഇങ്ങനെ ജന്മം എടുത്തുകൊണ്ട് വരുന്നത്, അല്ലെ? പിന്നെ ഇപ്പൊ നമ്മള് മനു അറിയാം, നമുക്ക് മനുഷ്യവംശത്തിന്റെ പിതാവാണ് മനു. മനുവിൽ നിന്നാണ് മനുഷ്യവംശം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രജാപതികളും എന്താണ്? ദേവന്മാരുടെ ഭഗവാന്റെ ഇച്ഛപ്രകാരം പിന്നെ വംശത്തിലൂടെയാണ് പിന്നെ എന്ത് വരുന്നത്? പിന്നെയും നമ്മളെ തലമുറകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊക്കെ സംഭവിക്കുന്നത് ആരിൽ നിന്നാണ്? ഇവരിൽ നിന്നാണ് വരുന്നത്. ഇവരെ നമ്മള് 33 കോടി ദേവകൾ എന്നല്ല, മുക്കോടി എന്താ പറയാ, നമ്മള് 33 കോടി ദേവകൾ. 33 മുക്കോടി. 33 മുക്കോടി എന്ന് പറഞ്ഞാൽ ഇതില് ബ്രഹ്മാവ് വരില്ല. ബാക്കി ഇവിടെ കൂട്ടിയിട്ടാണ് നമ്മൾ എന്ത് പറയണത്? 33 എന്ന് പറയണത് ഇവരാണ്. ഈ പറഞ്ഞ 12 ആദിത്യന്മാര്, 11 രുദ്രന്മാര്, 12 ആദിത്യന്മാര്, 8 വസുക്കള്, പിന്നെ ഇന്ദ്രനും പ്രജാപതി. അതാണ് ഇത് പറയണത് നമ്മുടെ 33 മുക്കോടി എന്ന് പറയുന്നത്. അപ്പൊ 8 വസുക്കള്, 11 രുദ്രന്മാര്, 12 ആദിത്യന്മാര്. അപ്പൊ എത്രയായി? 12ഉം 10ഉം 22, 23, 8, 31, 32, 33. അതാണ് നമ്മള് 33 കോടി ദേവങ്ങൾ എന്ന് പറയില്ലേ? അത് ഇതാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പൊ എല്ലാതും ആരിൽ നിന്നാണ് വരുന്നത്? നാരായണനിൽ നിന്ന്. ഈ നാരായണൻ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാൻ കൃഷ്ണന്റെ രൂപവിസ്തരണമാണ്. അപ്പൊ എല്ലാവരും ഭഗവാന്റെ ഓരോ ശക്തികളാണ്. ഭഗവാൻ ഓരോരുത്തർക്കും ഓരോ ശക്തികൾ കൊടുക്കുന്നതാണ്. അങ്ങനെയാണ് എല്ലാവരും വരുന്നത്. ഇപ്പൊ നമുക്കിവിടെ കാണാം, ഓരോരുത്തരുടെ ഭഗവാന്റെ ശക്തി അനുസരിച്ചാണ് എല്ലാവർക്കും ആ ശക്തി. എന്തെങ്കിലും ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്യും? ഒരു ശക്തി കൊടുക്കും. ഇപ്പൊ അർജുനന് ഭഗവാൻ ഒരു ശക്തി കൊടുത്തു, ആ യുദ്ധത്തിന് ഭഗവാൻ ഒരു ഉപകരണമാക്കാൻ വേണ്ടിയിട്ട്. അത് കഴിയുമ്പോ ഭഗവാൻ എന്ത് ചെയ്യും? അത് തിരിച്ചെടുക്കും. അങ്ങനെ ഓരോരുത്തർക്കും ഭഗവാൻ എന്ത് ചെയ്യും? ഓരോ ശക്തികൾ കൊടുക്കുന്നതാണത്. അതാണ് നമ്മൾ 8-ാമത്തിൽ പറഞ്ഞു. ഇനി 9-ാമത്തിൽ എന്താ പറയുന്നത്?
മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്താ പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ചാരമന്തിച്ച. എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. ഇവിടെ രണ്ടാമത്തെ നമ്മൾ പറഞ്ഞ ചതുശ്ലോകിയില് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കും. അവരുടെ ജീവിതം തികച്ചും ഭഗവാന്റെ സേവനത്തിനായിട്ട് സമർപ്പിച്ചു കൊണ്ടിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് പരസ്പര ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അവരെപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാനെ കുറിച്ചുള്ള ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ടു. ഇപ്പൊ നമ്മൾ തന്നെ അല്ലെ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ എന്താ സംസാരിക്കുന്നത്? ഭഗവാനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പൊ സംസാരിക്കുമ്പോ എല്ലാവർക്കും എന്താ കിട്ടുന്നത്? എല്ലാവർക്കും സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് പറയുന്നത്, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കും. അവരുടെ ജീവിതം ഭഗവാന്റെ സേവനത്തിനായിട്ട് സമർപ്പിച്ചു കൊണ്ടിരിക്കും. അവരെപ്പോഴും തമ്മിൽ കാണുമ്പോ ആരെ കുറിച്ച് സംസാരിക്കുക? ഭഗവാനെ കുറിച്ചാണ് സംസാരിക്കുക. അപ്പൊ നമ്മളെ ബോധം എന്തായിട്ട് മാറും? ദീപ്തമാകും. നമ്മുടെ ബോധം പ്രകാശിക്കും. അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? സംതൃപ്തിയും ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്ത തുഷ്യന്തി എന്ന് പറഞ്ഞത്. അതായത് തമ്മിൽ അത് കാണുമ്പോ നമുക്ക് എന്ത് വന്നാണ്? നമുക്ക് തമ്മിൽ ആ സന്തോഷം അങ്ങോട്ടും ഇങ്ങോട്ടും അനുഭവിക്കാനായിട്ട് സാധിക്കും. ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. ആധ്യാത്മിക ജീവിത ഭക്തിയുത സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജാവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മള് ഈ ആധ്യാത്മികമായിട്ടുള്ള ഈ ഭക്തിയുടെ സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ പെയ്യുന്ന ഒരു ബീജാവാപത്തോട്, ഒരു ബീജത്തിനോടാണ്, ഒരു വിത്ത് നടുന്നതിനോടാണ് ആര് പറയുന്നത്? മഹാപ്രഭു പറയുന്നത്. ചൈതന്യ മഹാപ്രഭു നമ്മുടെ ഭക്തിയുടെ സേവനം നമ്മൾ ചെയ്യുന്നത്, ജീവാത്മാവിന്റെ ഈ ഭക്തിയുടെ സേവനത്തെ നമ്മുടെ ഹൃദയത്തിൽ എന്ത് നടാണ്? ഒരു ബീജം നടാണ്. ഒരു ബീജം നട്ടുന്നതിനാണ് ഉപമിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ വിശ്വത്തിലെ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തകൾക്ക് എണ്ണമില്ല. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തില് കുറെ ജീവാത്മാക്കൾ വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. അവര് കുറച്ചു പേർക്ക് മാത്രമേ ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാകാറുള്ളൂ. പക്ഷെ എല്ലാവർക്കും എന്ത് സാധിക്കില്ല? ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാനും ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും എല്ലാവർക്കും ഭാഗ്യം ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ക്ലാസ്സിൽ എത്ര പേരുണ്ട്? ഇപ്പൊ 100 പേരുണ്ട് നോക്കി, 100 പേരിൽ 50 പേര് എത്ര പേരാണ് നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്? അവർക്ക് എന്താ അറിയുന്നുള്ളൂ? ഇതിനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ അല്ല, എല്ലാവർക്കും അറിയാൻ സാധിക്കുന്നില്ല. അപ്പൊ നമ്മുടെ ഈ പ്രപഞ്ചത്തില് എത്രയോ ജീവാത്മാക്കളുണ്ട്. എല്ലാവർക്കും എന്ത് സാധിക്കില്ല? ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാനും ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനുള്ള ഭാഗ്യം ഉണ്ടാവില്ല. ഇത് ഒരു വിത്ത് പോലെയാണ്. ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഒരു വിത്ത് പോലെയാണ്. നമ്മുടെ ഹൃദയത്തിൽ ഈ ബീജം നട്ടു കഴിഞ്ഞാല് നമ്മൾ എന്ത് ചെയ്യണം? ആ ജീവാത്മാവ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെയ്തുകൊണ്ട് കേട്ടുമിരുന്നാൽ ആ വിത്ത് എന്ത് ചെയ്യും? തന്നെത്താനെ മുളച്ചു വരും. നമ്മൾ ആ ബീജം നട്ടു വെക്കുക, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാ? മഹാമന്ത്രം ജപിക്കുക. അപ്പോ ആ വിത്ത് തന്നെ താനെ മുളച്ചു വരും. അങ്ങനെ എന്താ സംഭവിക്കുന്നത്? പതിവായി നനച്ചുകൊണ്ടിരുന്നാൽ എന്നതുപോലെ ആ വിത്ത് പതിവായിട്ട് നനച്ചുകൊണ്ടിരിക്കുക. നമ്മൾ എന്നും ഈ വിത്ത് നനയ്ക്കുക. എങ്ങനെയാ നനയ്ക്കുന്നത്? നനച്ചുകൊണ്ടിരിക്കുക. എങ്ങനെയാണ് പറയുന്നത്? നനച്ചിരുന്നാൽ പോലെ ഈ ഭക്തിയുടെ സേവനത്തിന്റെ ആധ്യാത്മിക ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളം എത്തും. അപ്പൊ നമ്മൾ ഈ വിത്ത് പതിവായി നനയ്ക്കുക. നനയ്ക്കുന്നത് എങ്ങനെയാണ്? നമ്മള് നാമം ജപിച്ചുകൊണ്ട് ഈ വിത്ത് എന്ന് നനച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാല് നമ്മുടെ ആ ചെടി വളരും. ആ വിത്ത് പതുക്കെ മുളച്ച് അത് വളർന്ന് ചെടിയായിട്ട് ക്രമേണ അത് വളർന്ന് എവിടേക്ക് പോകും? ഈ ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ചത് എവിടേക്ക് പോകും? ബ്രഹ്മജ്യോതിസിലെത്തും, പരവ്യോമത്തിലെത്തും, അതായത് വൈകുണ്ഠ ലോകങ്ങളിലെത്തും. ആ പരവ്യോമം എന്ന് വെച്ചാൽ വൈകുണ്ഠ ലോകങ്ങൾ. പരവ്യോമത്തിലും അത് വളർന്ന് ഗോലോക വൃന്ദാവനം എന്ന പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ടമായ ലോകത്തോടെത്തും. അപ്പൊ അവിടെ നിന്നും അത് വളർന്നിട്ട് എവിടേക്ക് എത്തും? ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലെത്തും. അവസാനം അത് എവിടേക്ക് ചെന്ന് വിശ്രമിക്കും? ഭഗവാന്റെ പാതാരവിന്ദങ്ങളില് ചെന്ന് വിശ്രമിക്കും. അപ്പൊ നമ്മള് ഈ ഭൗതിക ലോകത്തില് നമ്മുടെ ഹൃദയത്തിൽ നട്ട ബീജ് അത് നമ്മൾ നാമം ജപിക്കുമ്പോ അതെന്ത് ചെയ്യും? അതിന് വെള്ളം കിട്ടാണ്. അത് വളർന്ന് വലുതായി അത് നമ്മുടെ ഭൗതിക ലോകത്തിന്റെ തോട് പൊട്ടിച്ചത് എവിടേക്ക് എത്തും? വൈകുണ്ഠ ലോകത്തിലെത്തും. വൈകുണ്ഠ ലോകത്തിൽ നിന്നും കടന്നത് എവിടേക്ക് എത്തും? ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലെത്തി ഭഗവാന്റെ പാദങ്ങളില് വിശ്രമിക്കും.
ഈ വിധത്തിൽ ഒരു വൃക്ഷത്തിന് ക്രമേണ പൂക്കളും കായ്ക്കളും ഉണ്ടാകുന്നത് പോലെ തന്നെ ഈ ഭക്തിയുടെ സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അപ്പൊ നമ്മളെ ഈ ഭക്തിയുടെ സേവനമാകുന്ന ലത എന്ത് ചെയ്യും? അത് പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അപ്പോഴും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം, അതായത് നാമജപം തുടർന്നു കൊണ്ടുപോകണം. ചൈതന്യ ചരിതാമൃതത്തിൽ ലതയെ കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനെ കുറിച്ച് എവിടെ പറഞ്ഞിരിക്കുന്നത്? ചൈതന്യ ചരിതാമൃതം എന്ന ഗ്രന്ഥത്തിലാണ് ഇതിനെ കുറിച്ചത് പറയുന്നത്. ഇനി അടുത്തത് മൂന്നാമത്തെ ശ്ലോകം, ചതുശ്ലോകിയിലെ മൂന്നാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? തേഷാം സതത യുക്താനാം ഭജതാം പ്രീതി പൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമോപയാന്തിതേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. അപ്പൊ ആരാണ് എന്നെ പ്രേമഭക്തിയോടെ എന്നെ ആരാധിക്കുന്നത്? അവർക്ക് എന്നെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ആര് തന്നെ നൽകും? ഞാൻ തന്നെ നൽകും. അപ്പൊ ഭക്തിയോടെ, പ്രേമഭക്തിയോടെ ഭഗവാൻ ആരാധിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഭഗവാൻ നൽകുന്ന പറയുന്നത്. അതെങ്ങനെ പറയുന്നത്? ഇവിടെ വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരു ഉണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടന ഉൾപ്പെട്ടാലും ശരി, മുന്നേറാൻ ഉതകുന്ന ബുദ്ധിശക്തി ഒരാൾക്കില്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമിയായിരുന്നു ഉപദേശങ്ങൾ നൽകുന്നു. അപ്പൊ വിശ്വാസിനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരു ഉണ്ടെങ്കിലും ഒരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടാലും ശരി, മുന്നേറാനുകുന്ന ബുദ്ധിശക്തി അയാൾക്ക് ഇല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമിയായിരുന്നു ഉപദേശങ്ങൾ നൽകുന്നു. ഇപ്പൊ നമ്മള് ഒരു വിശ്വാസമായിട്ടുള്ള ഗുരു നമുക്കുണ്ട്, ഉണ്ടായി എന്ന് വിചാരിക്കും. ഗുരു ഉണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടനയിലൂടെയാണ് നമ്മൾ ഇത് പഠിക്കുന്നതെങ്കിലും ശരി, നമുക്കിപ്പോ അവര് പറഞ്ഞത് നമുക്ക് മനസ്സിലാവണില്ല. പക്ഷെ നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്താണ്? നമുക്ക് വേണ്ട ബുദ്ധിശക്തി ആര് തരും? ഭഗവാൻ അന്തര്യാമി ആയിരുന്നു കൊണ്ട് നമുക്ക് വേണ്ട ഉപദേശങ്ങൾ ആര് നൽകും? ഭഗവാൻ തന്നെ തരുന്ന പറയണം. അപ്പൊ നമ്മൾ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? അത് പഠിക്കാനുള്ള ബുദ്ധി ആര് തന്നെയാണ് നമുക്ക് തരുന്നത്? ഭഗവാൻ തന്നെയാണ് തരുന്നത്. അപ്പൊ നമ്മളിത് പഠിക്കുന്നത് നമ്മുടെ കഴിവുകൊണ്ടല്ല. നമുക്ക് ആരാണ് നമുക്ക് അതിനെ സഹായിക്കുന്നത്? ഭഗവാനാണ് ചെയ്യുന്നത്. ഭഗവാൻ നമുക്ക് വേണ്ട ബുദ്ധിശക്തി ഭഗവാൻ തരാണ് ചെയ്യുന്നത്. ഭഗവാൻ അന്തര്യാമി ആയിരുന്നിട്ട് നമ്മുടെ ഉള്ളിൽ ആരുണ്ട്? പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാൻ അന്തര്യാമി ആയിരിക്കുന്ന ഭഗവാൻ നമുക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകുന്നു. അങ്ങനെ ആ ഭക്തനും അവസാനം പ്രയാസം കൂടാതെ ഭഗവാനിൽ എത്തിച്ചേരാൻ ഇടവരുന്നു. നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ കൃഷ്ണന്റെ സേവനം ചെയ്യുകയുമാണ് ആവശ്യമായ യോഗ്യത. ഭക്തൻ കൃഷ്ണന് വേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കണം. അപ്പൊ ആ ഭക്തനും എന്ത് സാധിക്കും? പ്രയാസമില്ലാതെ തന്നെ ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ അതിനു വേണ്ടി എന്താ ചെയ്യേണ്ടത്? കൃഷ്ണാവബോധത്തോടെ ജീവിക്കുക, പ്രേമഭക്തിയോടെ ഭഗവാന്റെ സേവനം ചെയ്യുക. അത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭക്തിയോടുകൂടി ജീവിക്കണം, ഭഗവാനെ സേവനം ചെയ്യാന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ യോഗ്യത എന്ന് പറയുന്നത് അതാണ്. ഭഗവാനോട് എങ്ങനെ ചെയ്യണം? ഭഗവാനെ ഭക്തിയോടെ, കൃഷ്ണാവബോധത്തോടെ ജീവിക്കുക, ഭക്തിയോടുകൂടി ഭഗവത് സേവനം ചെയ്യുക. ഭക്തൻ എന്ത് ചെയ്തിരിക്കണം? ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും നമ്മൾ പ്രവർത്തിച്ചിരിക്കണം. അത് നമ്മൾ എങ്ങനെയായിരിക്കണം പ്രവർത്തിക്കേണ്ടത്? പ്രേമത്തോടു കൂടിയായിരിക്കണം നമ്മൾ അത് ചെയ്യേണ്ടതും. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുമുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളും. അപ്പൊ നമ്മൾ എന്താ പറയണത്? ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാനുള്ള തക്ക ബുദ്ധിശക്തി ഒരാൾക്ക് ഇല്ലെങ്കിലും ഭക്തിപൂർവമായിട്ടുള്ള ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാല് ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? അയാൾക്ക് പുരോഗതി ഉണ്ടാകും. ഭഗവത് സന്നിധി പോകുന്നതിനുള്ള അവസരം ഭഗവാൻ നൽകുകയും ചെയ്യും. ഒരാൾക്ക് ഭക്തിമാർഗത്തിൽ മുന്നോട്ട് പോകാനുള്ള ബുദ്ധിശക്തി ഇല്ലെങ്കിലും അവിടെ ആരാണ് അത് ചെയ്യുന്നത്? ഭഗവാനാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പൊ അയാൾക്ക് അതിന് വേണ്ട ബുദ്ധിശക്തിയും എല്ലാതും അവസരവും ആര് നൽകിക്കൊണ്ടിരിക്കും? ഭഗവാൻ നൽകിക്കൊണ്ടിരിക്കും. നമുക്കത് മനസ്സിലാക്കാം. ഇനി അടുത്തതിൽ എന്താ പറയണത്? തേഷാമേവാനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്തു ജ്ഞാനദീപേന ഭാസുത. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റുന്നു. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നത്? അവരിൽ സവിശേഷ അനുകമ്പയോടെ, അവരിൽ ഒരു പ്രത്യേക അനുകമ്പയോടെ അവരിൽ ഹൃദയസ്ഥനായിക്കൊണ്ട് അവരുടെ ഉള്ളിലെ അജ്ഞാനജന്യമായ തമസ്സിനെ ഞാൻ അകറ്റുന്നു. അപ്പൊ ജ്ഞാനദീപം തെളിയിക്കുകയാണ്. അവരുടെ ഉള്ളിൽ എന്ത് തെളിയിക്കും? അറിവിന്റെ ദീപം തെളിയിച്ചുകൊണ്ട് അവരുടെ ഉള്ളിലെ അജ്ഞാനം എന്ന് വെച്ചാൽ എന്താണ്? അന്ധകാരാണ്, ഇരുട്ടാണ്. ആ ഇരുട്ടിനകറ്റാനായിട്ട് ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അതാണ് ഈ ചതുശ്ലോകി എന്ന് പറയുന്ന 4 ശ്ലോകത്തിൽ പറയുന്നത്. എന്തൊക്കെയാ പറഞ്ഞത് ഇവിടെ?
ഒന്നാമത്തിൽ നമ്മൾ പറഞ്ഞു ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. ഇത് മനസ്സിലാക്കുന്നവരാണ് ബുദ്ധിമാന്മാര്. അവര് ഭഗവാൻ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യും. ഇനി ഭഗവാന്റെ ഭക്തന്മാര് തമ്മിൽ കാണുമ്പോ എന്താ ചെയ്യുന്നത്? പരസ്പരം അവര് ബോധദീപ്തരാകുന്നത്. അതായത് പരസ്പരം ഭഗവാനെ കുറിച്ച് സംസാരിച്ച് അവർക്ക് എന്ത് സാധിക്കും? സന്തോഷം അനുഭവിക്കാനായിട്ട്, സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നു കണ്ടു. പിന്നത്തെ ശ്ലോകത്തിൽ എന്ത് പറഞ്ഞു? ആരാണോ ഭക്തിയോടുകൂടി ഭഗവാൻ ആരാധിക്കുന്നവര് അവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധി ആരാണ് കൊടുക്കുന്നത്? ഭഗവാൻ നൽകുന്നു പറഞ്ഞു. അടുത്തതിൽ ഭഗവാൻ പറഞ്ഞു, അങ്ങനെ ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ബുദ്ധി കൊടുക്കുന്ന ഭഗവാൻ എന്താണ്? അവരിൽ ഹൃദയസ്ഥനായിക്കൊണ്ട് അവരുടെ ഉള്ളിലെ അജ്ഞാനത്തെ മാറ്റി അവിടെ എന്ത് തെളിയിക്കും? ജ്ഞാനത്തിന്റെ ദീപം തെളിയിക്കും ഭഗവാൻ പറഞ്ഞു. ഈ 4 ശ്ലോകങ്ങൾ എന്തെന്ന് പറയുന്നത് ചതുർശ്ലോകി ഭഗവത്ഗീത എന്നാണ് അറിയപ്പെടുന്നത്. 8, 9, 10, 11 4 ശ്ലോകം. മനസ്സിലായോ? ഈ ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഒരു ഭക്തൻ വിഷമിക്കേണ്ടതില്ല. ഉത്കണ്ഠയും വേണ്ട. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. അപ്പൊ ജീവിതത്തില് വേണ്ടുന്ന ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങളെ പറ്റി എന്തിന്റെ ആവശ്യമില്ല? ഒരു ഭക്തന് വിഷമിക്കേണ്ട ആവശ്യമില്ല, ഉത്കണ്ഠയുടെ ആവശ്യമില്ല. ഹൃദയത്തിൽ അന്ധകാരം നീങ്ങിപ്പോയി കഴിഞ്ഞാൽ ആ ഭക്തന്റെ സേവനത്തിൽ സന്തുഷ്ടനായിട്ടുള്ള ഭഗവാൻ എന്ത് ചെയ്യും? ആവശ്യങ്ങളൊക്കെ തന്നെത്താനെ നിറവേറ്റി കൊടുക്കും. ആ ഭക്തന്റെ ആവശ്യങ്ങള് ഭഗവാൻ തന്നെത്താനെ നിറവേറ്റി കൊടുക്കും. എങ്ങനെ? അന്ധകാരം മാറിപ്പോയി കഴിഞ്ഞാൽ ആ ഭക്തൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കും. അപ്പൊ ഓട്ടോമാറ്റിക്കലി ഭഗവാന്റെ സേവനത്തിൽ മുഴുകുമ്പോൾ ഭഗവാൻ സന്തുഷ്ടനായിക്കൊണ്ട് ആ ഭക്തന്റെ ആവശ്യങ്ങളൊക്കെ ഭഗവാൻ തന്നെ നിറവേറ്റി കൊടുക്കും. ഇതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായൊക്കെ തീരാൻ കഴിയും. അപ്പൊ ഇതാണ് ഈ പറഞ്ഞ 4 ശ്ലോകങ്ങളാണ് എന്ത് പറയുന്നത്? ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരം എന്ന് പറയുന്നത് ഇതാണ്. അതായത് നമ്മുടെ ഉള്ളിൽ അന്ധകാരം മാറിപ്പോയി കഴിഞ്ഞാല് നമുക്ക് ഭഗവാന്റെ സേവനം ചെയ്യാൻ സാധിക്കും. നമ്മുടെ സേവനത്തിൽ സന്തുഷ്ടനായി കഴിഞ്ഞാൽ ഭഗവാൻ എന്താണ്? നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി തരും എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്, ഭഗവത്ഗീതയില് പറയുന്നത്. അപ്പൊ നമുക്ക് ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരാനായിട്ട് സാധിക്കും. ഭക്തിപൂർവ്വം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും ഭഗവാൻ സർവ്വതും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടുകൂടി ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകും. അപ്പൊ നമ്മൾ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരുന്നു കഴിഞ്ഞാല് നമ്മുടെ എല്ലാ കാര്യങ്ങളും ആരേറ്റെടുക്കാണ്? ഭഗവാൻ ഏറ്റെടുക്കണം. അപ്പൊ നമുക്ക് ഭൗതികമായിട്ടുള്ള പ്രയത്നങ്ങളിൽ നിന്നെല്ലാം മുക്തനാകാനായിട്ട് നമുക്ക് സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. ഇതൊക്കെ കേട്ടപ്പോ ഭഗവാൻ അർജുനൻ എന്താ പറയുന്നത്? അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമം പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവാമജം വിഭും ആഹുസ്ത്രമിഷയാ സർവേ ദേവർഷീർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവാബ്രവീഷിമേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെയാണ്. സനാതനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ്. അങ്ങനെ ദേവർഷിയായ നാരദനും അസിതൻ ദേവലൻ വ്യാസൻ തുടങ്ങിയ എല്ലാ ഋഷികളും മുന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോടിത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അപ്പൊ അർജുനൻ പറയാണ് ഇവിടെ എന്താ പറയുന്ന ഭഗവാന്റെ അടുത്ത്, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും അങ്ങ് തന്നെയാണ്. പവിത്രമായതും നിരപേക്ഷ തത്വവും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാം ഇവിടെ ഭഗവാനെ കുറിച്ച് ഇങ്ങനെ കേട്ടപ്പോ അർജുനൻ പറയാണ്, എന്താ പറയുന്നത് ഇവിടെ? പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ എന്നാ പറയുന്നത്. അങ്ങ് പരമപുരുഷനാണ്, പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും അങ്ങാണ്, പവിത്രമായതും അങ്ങാണ്, നിരപേക്ഷ തത്വവും അങ്ങ് തന്നെയാണ്. ഇത് ആരൊക്കെ പറഞ്ഞിട്ടുണ്ട്? ആ സനാതനും അഭൗതികനും അതിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് ആരൊക്കെ പറഞ്ഞ? ദേവർഷി നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ എല്ലാ ഋഷികളും ഊന്നി പറയുന്നുണ്ട്. അത് ഇപ്പോ അങ്ങ് വീണ്ടും എന്നോട് സ്വയം അത് പറയാണ്. ഇത് ഈ പറഞ്ഞത്, അതായത് ഞാൻ ആരാണ്? പരമദിവ്യോത്തമ പുരുഷനാണ്, പരമമായ ധാമമാണ്, പവിത്രമായത് നിരപേക്ഷ തത്വം എല്ലാം ഭഗവാൻ തന്നെയാണെന്ന് ഇപ്പോ വ്യക്തമായിട്ട് അങ്ങ് തന്നെ എന്നോട് സ്വയം പറയുന്നു എന്നൂടെ അർജുനൻ പറയാണ്. അപ്പൊ അർജുനൻ ഇനി ഭഗവാന് എന്താ പറയുന്നത്? വിസ്തരണേത്മനോ യോഗം
വിഭൂതിം ച ജനാർദ്ദന പോയ കഥ തൃപ്തിർഹി ശൃണുത്തോ നാസ്തി മേ മൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. കൂടെ അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. അങ്ങയെ കുറിച്ച് കേൾക്കും തോറും എന്താണ്, അങ്ങയുടെ വാക്കുകള് അമൃതത്തെ ആസ്വദിക്കാനായിട്ട് എനിക്ക് തോന്നാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങയുടെ വിഭൂതികളെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരൂ എന്നാണ് പറയുന്നത്. അപ്പൊ അർജുനൻ ഭഗവാനെ കുറിച്ച് ഇങ്ങനെ അർജുനൻ കേൾക്കുമ്പോ അർജുനൻ ഭഗവാനോട് പറയാണ്, ഇത് കേൾക്കും തോറും എനിക്ക് മതി വരുന്നില്ല, കൂടുതൽ അങ്ങയെ കുറിച്ച് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് അങ്ങയുടെ യൗകിക പ്രഭാവത്തെ കുറിച്ച് ഇത് വിശദമാക്കിയിട്ട് പറഞ്ഞു തരുമോ എന്നാണ് അർജുനൻ പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാൻ ഉവാച ഹന്തതേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മവിഭൂതയഃ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യമേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ആസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം. വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാവില്ല. അപ്പൊ അർജുനനോട് പറയാണ്, ഞാൻ എന്ത് പറഞ്ഞു തരാം? ഈ എന്റെ വിഭൂതികളെ കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. പക്ഷെ പ്രധാനപ്പെട്ടത് മാത്രമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കാരണം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് എന്തുണ്ടാവില്ല? ഒരിക്കലും അവസാനം ഉണ്ടാവില്ല. വിസ്തരിക്കുകയാണെങ്കിൽ ഇതിനൊന്നും അവസാനം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് പ്രധാനപ്പെട്ട എന്റെ വിഭൂതികളെ കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഫസ്റ്റ് തന്നെ എന്നിട്ട് എന്താ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്? അഹമാത്മഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിശ്ച മദ്യം ച ഭൂതാനാമന്ത ഏവച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പൊ ഇവിടെ പറയുന്നത്, അർജുന, ഞാൻ ആരാണ്? എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവ് ഞാനാണ്. എല്ലാത്തിന്റെയും തുടക്കവും അവസാനവും മധ്യവും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ എല്ലാത്തിന്റെയും തുടക്കവും അവസാനവും മധ്യവും ഞാൻ തന്നെയാണ്. എല്ലാ ജീവാത്മാക്കളുടെ ഹൃദയത്തില് സ്ഥിതി ചെയ്യുന്ന പരമാത്മാവ് ആര് തന്നെയാണ്? ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ ആദ്യം അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. ഇനി ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചാണ് പറയുന്നത്. അത് ശ്ലോകം വെച്ചിട്ടില്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ ഉണ്ട്. അപ്പൊ അത് എല്ലാം കവർ ചെയ്യാൻ വേണ്ടിട്ട് ശ്ലോകം ഇല്ലാതാണ് പറയുന്നത്. നമുക്ക് വായിച്ചു പോകാം അപ്പൊ കേട്ടോ. എന്താ പറയുന്നത്? 21ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും മരുത്തുക്കളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. ഇവിടെ ഫസ്റ്റ് 12 ആദിത്യന്മാരാണുള്ളത്. ആ 12 ആദിത്യന്മാരില് വിഷ്ണു എന്ന് പറയുന്ന ആദിത്യൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. ജ്യോതിസുകളില് സൂര്യൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. മരുത്തുക്കളില് മരീചി എന്ന് വെച്ചാൽ കാറ്റ്, ആ കാറ്റ് മരീചിക്ക അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ ഭഗവാനാണ് എന്ന് ഭഗവാനോട് പറയുന്നത്. പിന്നെ അടുത്തതില് വേദങ്ങളിൽ സാമവേദം ഭഗവാന്റെ പ്രതിനിധിയാണ്. ദേവന്മാരില് ഇന്ദ്രൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. ഇന്ദ്രിയങ്ങളില് മനസ്സ്, നമ്മുടെ മനസ്സ് ഭഗവാന്റെ പ്രതിനിധിയാണ്. ജീവഘടങ്ങളിൽ ജീവചൈതന്യം, ആ ജീവാത്മാക്കളിലുള്ള ചൈതന്യം, അവബോധം, അത് ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാനോട് പറയുന്നു. പിന്നെ രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ. അപ്പൊ രുദ്രന്മാര് 11 രുദ്രന്മാരാണുള്ളത്. അതില് പ്രധാനപ്പെട്ടതാരാണ്? ശിവൻ. ആ ശിവൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. യക്ഷരാക്ഷസരില് കുബേരൻ എന്ന് വെച്ചാല് എന്താണ്? ഖജനാവ് സൂക്ഷിപ്പുകാരനാണ് ദേവന്മാരുടെ. കുബേരൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. വസുക്കളിൽ അഗ്നി, അഷ്ടവസുക്കളില് അഗ്നി ഭഗവാന്റെ പ്രതിനിധിയാണ്. പർവ്വതങ്ങളില് മേരു പർവ്വതം ഭഗവാനാണ് എന്ന് ഭഗവാനോട് പറയുന്നത്. ഇനി 24ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതി, സേനാധിപന്മാരിൽ കാർത്തികേയനുമാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. അപ്പോ പുരോഹിതന്മാരിൽ ആരാണ്? ബൃഹസ്പതി. അതായത് ഇന്ദ്രന്റെ പുരോഹിതനാണ് ബൃഹസ്പതി. ആ ബൃഹസ്പതി ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് സേനാധിപന്മാരിൽ കാർത്തികേയൻ ആരാണ്? മഹാദേവന്റെ പാർവതിയുടെ മകൻ അല്ലെ, സ്കന്ദൻ. നമ്മുടെ സ്കന്ദനല്ല നമ്മൾ പറയാം കാർത്തികേയൻ. അത് സേനാധിപനായിട്ടുള്ള കാർത്തികേയൻ ആരാണ്? ഭഗവാന്റെ പ്രതിനിധിയാണ് കാർത്തികേയൻ. പിന്നെ സമുദ്രം, ജലാശയങ്ങളിലെ സമുദ്രം ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ അടുത്തതിൽ എന്താ പറയുന്നത്? മഹർഷികളിൽ ഭൃഗു മഹർഷി, സ്പന്ദനങ്ങളിൽ വാക്കുകളിൽ അഭൗതികമായ ഓംകാരം,
യജ്ഞങ്ങളിൽ തിരുനാമ ജപം, സ്ഥാവരങ്ങളിൽ ഹിമാലയം എന്നോട് പറയുന്നുണ്ട്. മഹർഷീണാം ഭൃഗുരഹം ഗിരാം അസ്മ്യേകം അക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയ. മഹർഷികളിൽ ഭൃഗു മഹർഷിയും, സ്പന്ദനങ്ങളിൽ അഭൗതികമായ ഓങ്കാരം, യജ്ഞങ്ങളിൽ തിരുനാമ ജപം, സ്ഥാവരങ്ങളിൽ ഹിമാലയവും ഞാനാണ്. അപ്പൊ യജ്ഞങ്ങളിലെ തിരുനാമ ജപവും സ്ഥാവരങ്ങളിലെ ഹിമാലയവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയുന്നു. ഇനി വൃക്ഷങ്ങളിൽ അശ്വത്ഥം. അശ്വത്ഥം എന്ന് വെച്ചാല് അരയാൽ വൃക്ഷം. അരയാൽ വൃക്ഷം ഭഗവാന്റെ പ്രതിനിധിയാണ്. അരയാൽ എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ നമുക്ക്. അരയാൽ എന്നല്ലേ പറയാ, ആൽവൃക്ഷം. ആൽവൃക്ഷം ഭഗവാന്റെ പ്രതിനിധിയാണ്. ദേവർഷിമാരില് നാരദൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. ഗന്ധർവന്മാരില് ചിത്രരഥൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. യോഗാസിദ്ധി നേടിയവരില് കപില മുനിയും ഭഗവാനാണ് എന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ അശ്വങ്ങളിൽ വെച്ച്, അശ്വം എന്ന് വെച്ചാല് കുതിര, കുതിരകളിൽ വെച്ച് ഉച്ചൈസ്രവസ്, അമൃതം നേടാനായിട്ട് കലക്കപ്പെട്ട സമുദ്രത്തിൽ പിറന്ന കുതിരയാണ് അത് ഉച്ചൈസ്രവസ്. ആ ഉച്ചൈസ്രവസ് ഭഗവാന്റെ പ്രതിനിധിയാണ്. ആനകളില് ഇന്ദ്രന്റെ വാഹനമായിട്ടുള്ള ഐരാവതം ഭഗവാന്റെ പ്രതിനിധിയാണ്. മനുഷ്യരില് ഭഗവാൻ ആരാണ്? രാജാവ് ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ ആയുധങ്ങളിൽ വെച്ചിട്ട് വജ്രായുധം ഭഗവാന്റെ പ്രതിനിധിയാണ്. പശുക്കളില് സുരഭി പശു ഭഗവാനെ പ്രതിനിധിക്കുന്നു. ജനനഹേതുക്കളില് കാമദേവൻ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. സർപ്പങ്ങളില് വാസുകി ഭഗവാനാണ് എന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിലെ അനന്തൻ ഞാനാണ്. അപ്പൊ അനന്തൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ അര്യമാവ്, ശിക്ഷകരിൽ മൃത്യുദേവതയായിട്ടുള്ള യമൻ, യമരാജന്മാരുടെ പ്രതിനിധിയാണ്, ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് ഭഗവാൻ പറയുന്നു. ഇനി ദൈത്യന്മാരില്, ദൈത്യന്മാരിൽ വെച്ച അസുരന്മാര്, അസുരന്മാരിൽ ഭഗവാൻ ആരാണ്? ഭക്തപ്രഹ്ലാദനാണ് ഭഗവാൻ. കീഴ്പ്പെടുത്തുന്നതിൽ കാലം, കാലം ഭഗവാന്റെ പ്രതിനിധീകരിക്കുന്നു. വന്യമൃഗങ്ങളില് ഭഗവാൻ ആരെ പ്രതിനിധീകരിക്കുന്നു? സിംഹം. വന്യമൃഗങ്ങളിലെ സിംഹം ഭഗവാന്റെ പ്രതിനിധിയാണ്. പക്ഷികളില് ഗരുഡൻ ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് ഭഗവാൻ പറയുന്നു. ഈ സൃഷ്ടിയുടെ ആദിമ അത്യ അവസാനങ്ങളൊക്കെ ആര് തന്നെയാണ്? ഞാൻ തന്നെ. അപ്പൊ സൃഷ്ടി വരില് ആദ്യവും അന്ത്യവും അവസാനവും മധ്യവും അവസാനവും ഒക്കെ ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ശാസ്ത്രങ്ങളിൽ ഭഗവാൻ അധ്യാത്മ ശാസ്ത്രം. അപ്പൊ ആധ്യാത്മിക ശാസ്ത്രം ആരുടെ പ്രതിനിധിയാണ്? ഭഗവാന്റെ പ്രതിനിധിയാണ്. തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യം, തർക്കങ്ങൾ വരുമ്പോ ആ നിർണയ സത്യം എന്തോ അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. അക്ഷരങ്ങളിൽ അകാരം, അക്ഷരങ്ങളിലെ അകാര മന്ത്രം, ആകാര മന്ത്രം ഭഗവാന്റെ പ്രതിനിധിയാണ്. സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസം, അതായത് സമാസം എന്ന് വെച്ചാൽ എന്താണ് നമുക്കറിയാലേ, ഏതായതെന്നുള്ളത്. അപ്പൊ അതില് ദ്വന്ദ്വ സമാസമാണ് ഭഗവാന്റെ പ്രതിനിധിയായിരിക്കുന്നത്. പിന്നെ അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. അപ്പൊ അനവസാനമായ കാലവും ഭഗവാനാണ്. സൃഷ്ടികർത്താക്കളിൽ ഭഗവാൻ ആരെ പ്രതിനിധീകരിക്കുന്നു? ബ്രഹ്മാവിനെ പ്രതിനിധീകരിക്കുന്നു. അപ്പൊ ബ്രഹ്മാവിന് 4 മുഖങ്ങളും 10 മുഖങ്ങളും ഒക്കെ ഉള്ള, ഒരു മുഖമൊക്കെ ഉള്ള പല ബ്രഹ്മാക്കളുണ്ട്. അതില് 4 മുഖങ്ങളുള്ള ബ്രഹ്മാവാണ് ഇത് ഭഗവാന്റെ പ്രതിനിധിയായിട്ട് പറയുന്നത്. പിന്നെ സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ ഇവയെല്ലാം ആരെ പ്രതിനിധീകരിക്കുന്നു? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു എന്ന് ഭഗവാനോട് പറയുന്നു. അപ്പൊ സ്ത്രീകളിൽ കാണുന്ന ചില, എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാവില്ല അല്ലെ? സ്ത്രീകളിൽ കാണുന്ന യശസ് അല്ലെങ്കിൽ ഒരു ഭാഗ്യം, അല്ലെങ്കിൽ സുന്ദരമായിട്ടുള്ള ഭാഷണം, ഓർമ്മശക്തി അല്ലെങ്കിൽ ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ ഇതൊക്കെ എന്താണ്? ഭഗവാന്റെ തന്നെ പ്രതിനിധിയാണെന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ അടുത്തത് സാമവേദങ്ങളിൽ, സാമവേദ സൂക്തങ്ങളിൽ ബൃഹത്സാമം, സാമവേദ സൂക്തങ്ങളിൽ ഏതാണ്? ബൃഹത്സാമം ഭഗവാന്റെ പ്രതിനിധിയാണ്. ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രം, മാസങ്ങളിൽ മാർഗശീർഷ മാസം, അതായത് നവംബർ ഡിസംബർ മാസങ്ങള്, ഋതുക്കളിൽ വസന്തവും ഞാനാണ്. അവിടെ സാമവേദ സൂക്തങ്ങളിൽ ബൃഹത്സാമം, സാമവേദത്തിൽ എന്ന് പറയുമ്പോൾ വിവിധ ദേവന്മാര് പാടിയ മനോഹരമായ ഗീതങ്ങൾ ആണ് എന്ത്? സാമവേദം എന്ന് പറയുന്നത്. ആ സാമവേദ സൂക്തങ്ങളില് ഏറ്റവും പ്രധാനപ്പെട്ടതും ആകർഷകമായതുമാണ് ഇത് പാതിരാവില് പാടുന്ന ഗീതം. അതാണ് ബൃഹത്സാമം എന്ന് പറയുന്നത്. അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രം ഭഗവാന്റെ പ്രതിനിധിയാണ്. മാസങ്ങളില് മാർഗശീർഷ മാസം, മാർഗശീർഷ മാസം എന്ന് വെച്ചാല് നവംബർ ഡിസംബർ മാസങ്ങള്. കാരണം ആ സമയത്താണ് ഇത് നടക്കുന്നത്, ധാന്യങ്ങളൊക്കെ വിളഞ്ഞ് കൊയ്ത്ത് നടക്കുന്ന കാലം. അപ്പൊ അതുകൊണ്ട് ജനങ്ങളൊക്കെ സന്തുഷ്ടരായിരിക്കുന്ന മാസം, അത് ഭഗവാന്റെ പ്രതിനിധീകരിക്കുന്നതാണ്. ചൂടും തണുപ്പും ഒക്കെ ഒരേപോലെ സമനിലയോടെ പോകുന്ന ചെടികളും പൂക്കളൊക്കെ തഴച്ചു വളർന്ന വസന്തകാലം,
പിന്നെ എന്താണ് വസന്തകാലം ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് ഭഗവാനോട് പറയുന്നു. ഇനി അടുത്തതിൽ പറയുന്നത് എന്താണ്? വഞ്ചകരുടെ ചൂതുകളി. ചൂത് കളിക്കുന്നവർ, അതായത് ചോരന്മാരിൽ അഗ്രഗണ്യനാണ് ഭഗവാൻ എന്നാ പറയാ. അപ്പോ വഞ്ചകന്മാരുടെ ഭഗവാൻ ആരാണ്? ചൂതുകളിയാണ്. അത്രയും വഞ്ചിക്കുന്നവരുടെ അവരിലും ആരാണ് ഭഗവാൻ? അതിലും ഭഗവാൻ അറിയാം വഞ്ചകന്മാരുടെ വഞ്ചകനാണ്. അത്രയും എന്താ പറയാ, ടോപ്പാണ് ആര്? അതിലും. പിന്നെ ചൂതുകളിയും തേജസ്വികളുടെ തേജസ്സുമാര് തന്നെയാണ് ഭഗവാനാണ്. പിന്നെ ജയവും സദുദ്യമവും ശക്തന്മാരുടെ കരുത്തും ഞാൻ തന്നെ. അപ്പൊ ജയങ്ങൾ ആരാണ്? ഭഗവാനാണ്. സദ് ഉദ്യമങ്ങൾ, നല്ല ഉദ്യമങ്ങളെല്ലാം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. ശക്തന്മാരുടെ കരുത്തുമാര് തന്നെയാണ് ഭഗവാൻ തന്നെയാണ്. വൃഷ്ണികുലത്തിൽ ഭഗവാൻ വാസുദേവനാണ്. വൃഷ്ണികുലത്തില് ഭഗവാൻ ആരാണ്? വാസുദേവനാണ്. പാണ്ഡവരിൽ ഭഗവാൻ അർജുനനാണ്. മുനികളിൽ വ്യാസമഹർഷി ഭഗവാനാണ്. ചിന്തകരിൽ ഞാൻ ആരാണ്? ഉശനാകവിയാണ് ഞാൻ. ചിന്തകരിലെ ഉശനാകവി ഭഗവാനാണ്. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി, ഇവയും ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഭഗവാനാണ്. അപ്പൊ നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ശിക്ഷ കൊടുക്കുക, അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. വിജയം കാക്ഷിക്കുന്നവർക്ക് നീതി, അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഗോപ്യങ്ങളിൽ ഏതാണ്? മൗനം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ജ്ഞാനികളുടെ ജ്ഞാനവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. ഇനി അടുത്തതിൽ പറയാണ്, അല്ലയ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജം ഞാനാണ്. അപ്പൊ എല്ലാവർക്കും ആദി ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഭഗവാനാണ്. എന്നെ കൂടാതെ ചരാചരങ്ങൾക്കൊന്നിനും നിലനിൽക്കാൻ സാധിക്കില്ല. അപ്പൊ ഞാൻ ഇല്ലാതെ ഒന്നിനും നിലനിൽക്കാൻ സാധിക്കില്ല. കാരണം എല്ലാത്തിന്റെയും കാരണം ആരാണ്? ഭഗവാനാണ്. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. എല്ലാത്തിനും കാരണം ഞാനാണ്. എന്നെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനായിട്ട് സാധിക്കില്ല. ഇനി ഭഗവാൻ എന്നിട്ട് എന്താ പറയണത്? നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ ഏഷാ തുത്തേശതാ പ്രോക്ത വിഭൂതേർവിസ്തരോ മയ. ഭഗവാൻ പറയാണ്, ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികളെ ഒട്ടും അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. അപ്പൊ പറയാണ്, എന്റെ വിഭൂതികൾക്ക് ഒരിക്കലും ഒരു അവസാനം ഇല്ല. ഞാൻ ഈ പറഞ്ഞതൊക്കെ എന്റെ അനന്തമായിട്ടുള്ള വിഭൂതികളുടെ ഒരു സൂചന മാത്രം, ഞാൻ ഈ പറഞ്ഞതെല്ലാം. ഇനി ഇവിടെ ഒന്നുകൂടി പറയുന്ന ഭഗവാൻ, യത് വിഭൂതി മത്സത്വം ശ്രീമർ ദുർജിതമേവ തത്തത് ഏവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. അതായത് വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. അപ്പൊ വിഭൂതിമത്തായിട്ടുള്ളത്, അതായത് വിഭൂതിയുടെ മത്തായി, അതായത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്, സുന്ദരമായിട്ടുള്ളത്, തേജസ്സുറ്റതായിട്ടുള്ളത് ഏതൊരു സൃഷ്ടി കണ്ടാലും അതെന്ത് മനസ്സിലാക്കണം? ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അത് അല്ലാതെ, അതായത് സ്പെഷ്യൽ ആയിട്ട് ഒരു പ്രത്യേക എന്തെങ്കിലും ഒരു കാര്യം എല്ലാവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, അല്ലെങ്കിൽ എല്ലാറ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതെന്ത് മനസ്സിലാക്കാം? അത് ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാം. ഇവിടെ നമുക്ക് മയില് നമുക്കറിയാലോ, സാധാരണ മറ്റുള്ള ജീവികളിൽ നിന്ന് ഏറ്റവും സുന്ദരമായിട്ട് കാണുന്നതാണ് മയില്. ആ മയില് ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ കുയിലിന്റെ നാദം മറ്റുള്ളത് പോലെയല്ല, കുയില് ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ സൂര്യകാന്തി പൂക്കൾ, സൺഫ്ലവർ, അതും എന്താണ്? ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് ഭഗവാൻ പറയുന്നത്. പിന്നെ അഥവാ ബഹുദൈതേന കിംജ്ഞാതേന തവാർജുന പിഷ്ടഭ്യാഹമിതം കൃഷ്ണം ഏകാംശേനാസ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായിട്ട് ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുക. അപ്പൊ ഇത്രയും ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ഭഗവാൻ പറയാണ്, ഇനിയും ഇതിനെ കുറിച്ച് കുറെ അറിഞ്ഞിട്ട് എന്താ വേണ്ടത്? കാരണം ഇത്രയും മനസ്സിലാക്കുക, എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നുള്ളൂ. അപ്പൊ ഭഗവാന്റെ ചെറിയൊരു അംശമാണ് എന്തിൽ വരുന്നത്? ഈ പ്രപഞ്ചത്തിൽ വരുന്നത്. അപ്പൊ എത്രയും സർവ്വവ്യാപിയായിട്ടുള്ള ഭഗവാൻ എങ്ങനെയുള്ളൊരു വ്യക്തിയാണ് നമുക്ക് മനസ്സിലാക്കണം. ഭഗവാന്റെ ശക്തികൾ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കണം. കാരണം ഭഗവാന്റെ ചെറിയൊരു ശക്തിയാണ് എന്ത് ചെയ്യുന്നത്? ഈ പ്രപഞ്ചത്തിനെ ഇങ്ങനെ വ്യാപിച്ച് നിലനിർത്തി കൊണ്ടുപോകുന്നതെന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,
ഹരേ രാമ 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 ഹരേ ഹരേ വച്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, निताई गौरप्रमानंदे. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. നല്ലൊരു അധ്യായം കഥ കേൾക്കണ പോലെ ഇങ്ങനെ കേട്ടിരിക്കുന്നു എല്ലാവരും അല്ലെ. അതെ മാതാജി. നല്ല രസമായിരുന്നു. അങ്ങനെ രേഷ്മ മാതാജി കേട്ടില്ല എന്താ? അങ്ങനെ ലയിച്ചിരുന്നു മാതാജി. അതെ അതെ, അതാണ് ഇത് ഇന്നത്തെ നാളത്തെ അധ്യായം അങ്ങനെ തന്നെയാ. വിശ്വരൂപല്ല നാളെ. ഇന്ന് പുതിയോഗം, നാളെ വിശ്വരൂപം. നമുക്കിങ്ങനെ ഒരു കഥ കേൾക്കണ പോലെ നമ്മളിങ്ങനെ അത് കേട്ടിരിക്കാം. നല്ല അതെ. ഇടയ്ക്ക് ചോദിക്കാനൊന്നുമില്ല, അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്ക് ചോദിച്ചതിനായിരുന്നു. എനിക്കും തരുമല്ലോ. ഹരേ കൃഷ്ണ മാതാജി, ഒരു കാര്യം ചോദിച്ചോട്ടെ? ഹരേ കൃഷ്ണ പ്രഭു. ഇതില് പറയുന്നുണ്ടല്ലോ ദേവന്മാർക്കും എന്നെ കുറിച്ച് അറിയില്ല എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോ നമ്മൾ ഈ മനുഷ്യഗണങ്ങളായ നമുക്ക് ഇത് അറിയാൻ കഴിയുന്നുണ്ട് ഭഗവത്ഗീതയിലൂടെ, ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളിലൂടെ. അപ്പോ നമ്മുടെ അത്ര പോലും എലിജിബിലിറ്റി ഇല്ലാത്തവരാണോ ദേവന്മാര്? അല്ല, അങ്ങനെയല്ല പറയുന്നത്. കാരണം അവർക്ക് എന്താ അറിയില്ല എന്ന് പറഞ്ഞത്, ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതിയെ കുറിച്ചോ അവർക്ക് അറിയില്ല എന്ന്. അപ്പൊ നമുക്കും അറിയില്ലല്ലോ ഭഗവാന്റെ ഉൽപ്പത്തി എവിടെന്ന് വെച്ചാൽ നമുക്ക് ഉത്തരമുണ്ടോ? അല്ല, ഇപ്പൊ നമുക്ക് അറ്റ്ലീസ്റ്റ് ഇതെല്ലാം കേൾക്കുമ്പോ നമുക്ക് ഏതാണ്ടൊക്കെ ഒരു സൂചന കിട്ടുന്നുണ്ടല്ലോ. നമുക്ക് കിട്ടുന്നുണ്ട്. അത് പറയുന്നുണ്ട്. ഇപ്പൊ ഈ ദേവന്മാരെന്ന് പറഞ്ഞാലും ആര് തന്നെയാണ്? ദേവന്മാരെയാണ് ഭഗവാന്റെ അംശം തന്നെയാണ്. ഭഗവാന്റെ അംശമാണ്. പക്ഷെ മനുഷ്യഗണങ്ങളെക്കാളും ഉയർന്നവരല്ലേ അവര്? അതായത് ഇപ്പൊ നമ്മള് ദേവനല്ല നമുക്ക് പറയാൻ പറ്റുമോ? നമുക്കറിയില്ലല്ലോ. നമ്മൾ ഇപ്പൊ ഒരു ജന്മം മനുഷ്യനായിട്ട് എടുത്തു എന്നല്ലേ ഉള്ളൂ. നമ്മളെല്ലാവരും ജീവാത്മാക്കള്, ഭഗവാന്റെ അംശം. ഈ ഭൗതിക ലോകത്തിലുള്ളവരാണ് നമ്മളൊക്കെ. ഇപ്പൊ നമ്മള് മനുഷ്യനായിട്ട് ജനിച്ചതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന എന്താണ്, ഈ ദേവന്മാരൊക്കെ നമ്മളെക്കാൾ ഉയർന്നു നിൽക്കുന്നവരാണെന്ന്. ആണല്ലോ. ഇപ്പൊ ഇന്ദ്രൻ ശാപം കിട്ടിയിട്ട് ഇന്ദ്രൻ പന്നിയായിട്ട് ജന്മം എടുക്കുന്നുണ്ട്, ഇല്ലേ? കേട്ടിട്ടുണ്ടോ കഥ? കേട്ടിട്ടുണ്ട്. ഇന്ദ്രൻ. അപ്പൊ ഇന്ദ്രൻ വിചാരിക്കുക ഇന്ദ്രൻ പന്നിയായിട്ട് ജന്മം എടുക്കുമ്പോ ഇന്ദ്രനെ സംബന്ധിച്ച് ഇന്ദ്രൻ എന്ന് പറയുന്നത് ആരാണ്? ദേവനാണ് അല്ലെ. ഇന്ദ്രനെ ചിന്തിക്കാൻ പറ്റുന്നൊരു സംഭവമല്ല. മീൻസ് പന്നിയായിട്ടിരിക്കുന്ന ഇന്ദ്രനെ ചിന്തിക്കാൻ പറ്റില്ല ദേവനായിട്ട്. അപ്പൊ അതേപോലെ തന്നെ ഇപ്പൊ യമരാജൻ ആരായിട്ട് വരുന്നുണ്ട്? വിതുരരായിട്ട് വരുന്നുണ്ട്. ഇപ്പൊ കഥ മഹാഭാരതത്തിൽ പറയുന്നത് നമ്മളിപ്പോ പറയില്ലേ, വിതുരര്. യമരാജന്റെ അവതാരാണ് ആരായിട്ട് വരുന്നത്? വിതുരരായിട്ട് വരുന്നത്. അപ്പൊ വിതുരരെ സംബന്ധിച്ച് പറയുമ്പോ യമരാജൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ദേവനാണ് അല്ലെ. മനുഷ്യനായിട്ട് ജന്മം എടുക്കുമ്പോ നമുക്കത് അറിയുന്നില്ല. ഇപ്പൊ നമ്മളും ഈ പറഞ്ഞ പോലെ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്ന നമ്മുടെ പ്രവൃത്തി അനുസരിച്ച്, കർമ്മം അനുസരിച്ച് നമ്മളും ആരാകാം? ദേവനാകാം. നമ്മളും ദേവന്മാരാകും, അവര് മനുഷ്യരാകാം. എല്ലാവരും അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. അത് നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾ അനുസരിച്ച് അതിനോരോ കാറ്റഗറി പറയുന്നുണ്ട്. അതനുസരിച്ചാണ് വരുന്നത്. അതിന്റെ പെർസെന്റേജ് ഉണ്ട്, കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ. അപ്പൊ അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞു. പക്ഷെ അല്ലെങ്കിലും കലിയുഗത്തിൽ പറയുന്ന ഒരു ഗുണം എന്ന് പറയുന്നത് നാമജപം പറയുന്നുണ്ട്. പക്ഷെ ദേവന്മാർക്ക് അറിയില്ല എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. നമ്മള് ദേവനായിട്ടിരിക്കുമ്പോ ദേവന്മാരെ കാണുമ്പോ നമ്മൾ അതിന് ഉദാഹരണം പറഞ്ഞാല്, ഈ ദ്വാരകയിൽ ജനിക്കുന്നവരില്ലേ, ദ്വാരകയിൽ ജനിച്ചവര്, വൃന്ദാവനത്തിൽ ജനിച്ചവര്, അവരെന്താണ്? അവര് ഭഗവാനെ നേരിട്ട് കാണാണ്. വൃന്ദാവനത്തിലുള്ളവരെന്താണ്? ഭഗവാന്റെ തോളിൽ കൈയിട്ട് ഭഗവാന്റെ കൂടെ കളിക്കുന്നു, ചിരിക്കുന്നു, അല്ല നടക്കുന്നു. ഭഗവാന്റെ പാണ്ഡവരൊക്കെ ഭഗവാന്റെ കൂടെ കിടന്നുറങ്ങുന്നവരാണ് അവരൊക്കെ. പക്ഷെ ആ ഭാഗ്യം ദേവന്മാർക്ക് കിട്ടുന്നുണ്ടോ? ഇല്ല. അവർക്ക് കിട്ടുന്നില്ല അതൊന്നും. ഇപ്പൊ ദ്വാരകയിലുള്ള ഒരു ഫേസ് ടു ഫേസ് ഭഗവാനെ കണ്ടുകൊണ്ടിരിക്കുക. ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ് അവർ കാണുന്നത്. ഭഗവാനെ ശ്രീകൃഷ്ണനെ നമ്മളിപ്പോ തന്നെ പറഞ്ഞു, ഭഗവാൻ ശ്രീകൃഷ്ണനെ കാണാനായിട്ട് എളുപ്പത്തിലൊന്നും ആർക്കും സാധിക്കില്ല. നമുക്ക് എവിടെ വരെ പറ്റുള്ളപ്പോഴും വിഷ്ണുമൂർത്തിയെ വരെ കാണുന്നുള്ളൂ അല്ലെ. ക്ഷീരോദകശായി വിഷ്ണുവിനെയാണ് നമ്മൾ കാണുന്നതെന്ന്. അപ്പൊ അവരൊക്കെ അത്ര ലെവലിലുള്ളവരാകുമ്പോഴാണ് അവർക്ക് എന്ത് സാധിക്കുന്നത്? അതായത് വൃന്ദാവനത്തിൽ ഒരു പുൽക്കൊടിയായിട്ട് ജനിക്കുന്നത് പോലും അത്ര ജന്മങ്ങൾ ചെയ്ത പുണ്യത്തിന്റെ ഫലമാണെന്ന് പറയാം. ഒരു പുൽക്കൊടിയായിട്ട് അവിടെ ഭഗവാന്റെ ആ പാദസ്പർശം നമുക്ക് കിട്ടാണ്. ഒരു പുൽക്കൊടിയായിട്ട് ജന്മം എടുക്കുമ്പോ ഒരു വൃക്ഷത്തിന്റെ ജന്മം നമ്മൾ പറയുന്നുണ്ട് ഏറ്റവും മോശമായിട്ടുള്ള ഒരു ജന്മമാണെന്ന്. പക്ഷെ വൃന്ദാവനത്തിലൊരു വൃക്ഷമായിട്ട് ജനിച്ച മനുഷ്യനേക്കാളും ശ്രേഷ്ഠനാണ് ആ വൃക്ഷം എന്ന് പറയാ. മനസ്സിലായോ?
ഇപ്പൊ ഈ ഋഷിമാരെന്ന് പറയുന്നത് ആരെയാണ് ഉദ്ദേശിക്കുന്നത്? ഋഷിമാരെന്ന് വെച്ചാൽ ഋഷി തുല്യരായിട്ടുള്ള ജീവിതം നയിക്കുന്നവര്, ഋഷികള്. അപ്പൊ ഇപ്പൊ അവര് മനുഷ്യഗണത്തിൽ പെട്ടവർ തന്നെയല്ലേ? അതെ ഋഷികൾ എന്ന് പറഞ്ഞപ്പോ രാജർഷികള്, ബ്രഹ്മർഷി എന്നൊക്കെ നമ്മൾ പറയില്ലേ, രാജർഷിമാര്, ബ്രഹ്മർഷിമാര്. ഇപ്പൊ നാരദ മഹർഷി ആരാണ്? ബ്രഹ്മർഷി നാരദൻ എന്നല്ലേ പറയും. ഇപ്പൊ രാജർഷികള്, അതായത് ഇപ്പൊ ഋഷികൾ തന്നെ പല കാറ്റഗറി ആയിട്ട്, അത് ഋഷികളുമായിരിക്കും, അവര് ഋഷിതുല്യരായിട്ടുള്ള ജീവിതം നയിക്കുന്നവരുമായിരിക്കും, ചിലപ്പോ രാജാവുമായിരിക്കും. അപ്പൊ അവര് രാജർഷികളായി. ഇപ്പൊ ബ്രഹ്മർഷികൾ എന്ന് പറഞ്ഞാല് അതേപോലെ തന്നെ ഓരോരുത്തർ ഓരോ കാറ്റഗറി ആയിട്ട് പറയുന്നതാണ്. ഋഷികൾ എന്ന് വെച്ചാൽ ഋഷിമാരുടെ ജീവിതം നയിക്കുന്നവര്. അത് ഭൗതിക ശരീരം ഉള്ളവരാണല്ലോ ഋഷിമാരെന്ന് പറയുന്നത്. പക്ഷെ ദേവന്മാർക്ക് ഭൗതിക ശരീരം ഇല്ലല്ലോ. ദേവന്മാരും ഭൗതിക ലോകത്തിലല്ല അവര്. ഭൗതിക ലോകത്തിലാണ്, പക്ഷെ ഫിസിക്കൽ ബോഡി ഇല്ലല്ലോ അവർക്ക്. ദേവന്മാർക്ക് ഫിസിക്കൽ ബോഡി ഇല്ലാന്ന് നമുക്കത് പറയാൻ പറ്റും. അങ്ങനെ ഭൗതിക ലോകത്തിലുള്ളവരെല്ലാവരും ജനന മരണങ്ങളുള്ളവരല്ലേ? ആണോ? അറിയില്ല. ജനന മരണങ്ങളുള്ളവരല്ലേ അവര്. ദേവന്മാര് അമരന്മാരെന്നല്ലേ പറയുന്ന? ദേവന്മാര് അമരന്മാര്. അമൃത് കഴിച്ചത് കൊണ്ട് നമ്മൾ അവര് ദേവന്മാരെ അമരന്മാരെന്ന് പറയുന്നു. പക്ഷെ ഭൗതിക ലോകത്തിൽ എല്ലാവരുടെ ശരീരം പക്ഷെ കൃഷ്ണനും രാമനും ഒക്കെ ഭൗതിക ലോകത്തിൽ ജീവിച്ചവരാ. കൃഷ്ണനും രാമനും നമ്മളെ പോലത്തെ ശരീരം എല്ലാവരുടെ ഒന്നും. കാരണം വെച്ചാല് ഓരോ ഭൂമിയിൽ ജനിക്കുമ്പോ ഭൂമിക്ക് വേണ്ട ഒരു ശരീരം ഉണ്ടാവും. അപ്പൊ അതേപോലെ ഓരോ ലോകത്തും ഓരോ ശരീരങ്ങളായിരിക്കും. ഇപ്പൊ നമ്മളെ ഇപ്പൊ ഭൂമിയിൽ ജനിക്കുമ്പോ ഇപ്പൊ നമ്മൾ ഫിസിക്കൽ ബോഡി എന്ന് ചിന്തിക്കുന്നത് നമ്മുടെ പോലെയല്ല നമ്മൾ പറയുന്നത്. പക്ഷെ സ്വർഗത്തില് ഉള്ള ശരീരം, ആ സ്വർഗത്തിന് വേണ്ട രീതിയിലുള്ള ശരീരമായിരിക്കും അവരുടെ. അതായത് നമുക്കിപ്പോ നമ്മള് ഫിസിക്കൽ ബോഡി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളെ പോലത്തെ, ഇപ്പൊ പറഞ്ഞ പോലെ നമ്മൾ കൈ മുറിക്കുമ്പോ നമുക്ക് ചോര വരും, അങ്ങനെയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളെ പോലത്തെ അല്ല, പക്ഷെ അവിടത്തെ രീതിയിൽ. ഇപ്പൊ ഭൂമിയിൽ ജനിക്കുമ്പോഴായിരിക്കും ഈ ശരീരം ഉള്ളത് നമുക്ക്, അല്ലെ? ഇപ്പൊ നമ്മള് സ്വർഗത്തിൽ പോയിട്ട് ജനിക്കുമ്പോൾ നമ്മൾ ഈ രീതി ആയിരിക്കില്ല നമ്മൾ അവിടെ ഉണ്ടാവുക. മറ്റു ഗ്രഹങ്ങളിലെ ഏലിയൻസ് ഒക്കെ ഉള്ള മാതിരി വേറെ വേറെ രീതിയിലായിരിക്കും. അതെ അത് വ്യത്യാസമായിരിക്കും. അങ്ങനെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്, അല്ലെ? ക്വസ്റ്റ്യൻ ആൻസറില് വന്നിട്ടുണ്ടല്ലോ. ഭഗവാന്റെ ഉത്പത്തിയെ കുറിച്ച് ആർക്കെല്ലാം അറിഞ്ഞുകൂടാ? ആർക്കൊക്കെ അറിഞ്ഞൂടാ? ദേവന്മാർക്കോ ഋഷികൾക്കോ? ദേവന്മാർക്കും ഋഷിമാർക്കും അറിയില്ല. അതെ, ഒരു കാര്യം കൂടി പറയാം പ്രഭു. പ്രഭു പറഞ്ഞപ്പോ ഇപ്പൊ പെട്ടെന്നൊരു ഓർമ്മ വന്നതാണ്. നമ്മള് പറയുന്നുണ്ട്, ഭഗവാൻ തന്നെ പറയണ്ടല്ലോ, ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ വന്ന് ജന്മം എടുക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ഭഗവാനോട് അസൂയ തോന്നുന്നത്. അതായത് നമുക്ക് സ്വാതന്ത്ര്യം വേണമെന്ന്, നമുക്ക് സ്വയം ആസ്വദിക്കണം എന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മൾ ഇവിടെ വന്ന് ജന്മം എടുക്കുന്നത്. അപ്പൊ നമുക്ക് എന്തുകൊണ്ടാണ് ഇതൊക്കെ മനസ്സിലാക്കുക? ദേവന്മാരിൽ നിന്ന് നമ്മൾ വ്യത്യസ്തരായിരിക്കുന്നതിന്റെ കാരണം അവിടെ നമുക്ക് പറയാം. അതായത് നമ്മൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ എന്ത് മറന്നുപോയി? നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഭഗവാനെ കുറിച്ച്, ഭഗവാൻ ആരാണെന്നുള്ളത് നമ്മൾ മറന്നുപോയി. അപ്പൊ നമുക്ക് ഈ ശാസ്ത്രങ്ങളിലൂടെ നമ്മളെ വീണ്ടും അത് പഠിപ്പിക്കുക ചെയ്യണത്, മനുഷ്യരെ. ക്ലിയർ ആയോ? നമ്മളെ വീണ്ടും പഠിപ്പിക്കുന്ന എന്തിനാണ്? തിരിച്ച് നമുക്ക് അവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ഇപ്പൊ ഉള്ള ദേവന്മാർക്ക് പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം അവർക്ക് അത് ഓൾറെഡി അറിയാലോ. അവര് ഭഗവാന്റെ എന്താണ് പറയുക, ഇപ്പൊ പ്രധാനമന്ത്രി അണ്ടറിലുള്ള മറ്റുള്ള മന്ത്രിമാരെ പോലെയാണ് അവര്. അവർക്കതെല്ലാം അറിയാം. അവരപ്പോ ഭഗവാൻ പറയുന്നത് അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. പക്ഷെ നമുക്കിപ്പോ അത് അറിയില്ല. നമ്മൾ ഇവിടെ വന്നപ്പോ നമ്മൾ അതൊക്കെ മറന്നുപോയി. അപ്പൊ നമുക്ക് ഭഗവാൻ ഈ ശാസ്ത്രങ്ങളും ഗ്രന്ഥങ്ങളും തന്നിരിക്കുന്നത് എന്തിനാണ്? നമ്മളിത് വീണ്ടും പഠിക്കാൻ വേണ്ടിയിട്ടാ. നമ്മൾ ഓൾറെഡി അറിഞ്ഞിരുന്നവരാണ്, പക്ഷെ അവിടെ നമുക്ക് വീണ്ടും സ്വാതന്ത്ര്യം വേണം തോന്നിയപ്പോ നമ്മൾ ഇവിടെ വിട്ടു. അപ്പൊ ഇവിടെ വന്നപ്പോ നമ്മള് അതൊന്നും നമുക്ക് ഓർമ്മയില്ല. നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ ഏതോ ഒരു ഭാവത്തിൽ ഭഗവാനെ സേവനം ചെയ്യുന്നവരാണ്, പക്ഷെ നമ്മൾ ഇവിടെ വന്നപ്പോ നമ്മൾ അതൊക്കെ മറന്നു, നമ്മളെ ഈ ത്രിഗുണങ്ങൾ സ്വാധീനിച്ചത് കൊണ്ട്. അപ്പൊ നമുക്ക് ഈ ശാസ്ത്രങ്ങളിലൂടെ നമ്മൾ പഠിക്കുമ്പോൾ വീണ്ടും നമുക്ക് എന്ത് കിട്ടും? ഭഗവാനെ കുറിച്ചുള്ള അറിവ് കിട്ടും. അപ്പൊ നമുക്ക് എവിടേക്ക് തിരിച്ചു പോകാൻ പറ്റും? ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കും. ആ ഒരു പോയിന്റ് കറക്റ്റ് ആയിട്ട് നമുക്ക് പറയാലോ അവിടെ. മനസ്സിലായോ പ്രഭു? ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. അടുത്തത്, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചും യോഗശക്തിയെ കുറിച്ചും ശരിയായിട്ട് ബോധ്യപ്പെട്ടവർക്ക് എന്ത് സംഭവിക്കും? കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകാൻ പറ്റും അവർക്ക്, അല്ലെ? കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ. ചതുശ്ലോകി ഭഗവത്ഗീത എന്നറിയപ്പെടുന്ന ശ്ലോകങ്ങൾ ഏതൊക്കെയാണ്? 8, 9, 9, 10, 11. ഈ 700 ശ്ലോകം നമുക്ക് വായിക്കാൻ ഡെയിലി പറ്റില്ലെങ്കിൽ ഈ 4 ശ്ലോകം ഡെയിലി വായിച്ചാല് ഈ 700 ശ്ലോകം വായിക്കുന്നതിന്റെ ഫലം കിട്ടും നമുക്ക്. അപ്പൊ ഡെയിലി നമുക്ക് ഈ 4 ശ്ലോകം
വായിക്കാം. ഭക്തിയുടെ സേവനത്തെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ബീജാവാപത്തോട്. എന്റെ ഹൃദയത്തിൽ പെയ്യുന്ന ജീവാഭാവം. ബീജാവാപത്തോട്. അതൊന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. വിത്ത്, ഒരു വിത്ത് നടുന്നത് നമ്മുടെ ഉള്ളില്. ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞുതരാം, കാണിച്ചു തരാം. നമ്മൾ പറഞ്ഞു അല്ലെ, ഭൂമിയില് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നമ്മളൊരു വിത്ത് നടാണ്. ആ വിത്ത് നമ്മള് നാമജപം കൊണ്ട് നനച്ചുകൊണ്ടിരിക്കുമ്പോ ആ വിത്ത് മുളച്ച് അത് എന്ത് പറഞ്ഞു? ഭൗതിക പ്രപഞ്ചത്തിന്റെ തോട് തുളച്ച് പരവ്യോമത്തില്, അതായത് വൈകുണ്ഠ ലോകത്തിലെത്തും. അവിടുന്ന് ഭഗവാന്റെ പാദത്തിലേക്ക് എത്തും, ഗോലോക വൃന്ദാവനത്തിൽ അല്ലെ. ആ നമ്മൾ എന്താ പറയുന്നത്? ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം കൊണ്ട് നനയ്ക്കാനല്ല പറഞ്ഞത്. അത് ഇവിടെ നിങ്ങൾ നോക്കിയേ, 7ാമത്തെ ഭൂമിയുടെ നേരെ ഒരു ലൈൻ പോലെ കാണുന്നുണ്ടോ? പോണത് കാണുന്നുണ്ടോ? ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ഒരു ലൈൻ കാണുന്നുണ്ടോ? ഇവിടെ സൂക്ഷിച്ചു നോക്കുമ്പോ കാണാൻ പറ്റും. ഇവിടെ കാണുന്നുണ്ടോ? ആ കറുത്ത ഇതുമേലെ നോക്കിയാൽ പെട്ടെന്ന് കാണാൻ പറ്റും. അതായത് ഭൂമിയുടെ നേരെ നിന്നാണ് അത് തുടങ്ങുന്നത്. കണ്ടോ? അതിങ്ങനെ പോയി എവിടേക്ക് വന്നു? ഈ ഇതിനെ തുളച്ചു. ഈ 7 നമ്മളെ എന്താണ് ഭൗതിക പ്രപഞ്ചത്തിന്റെ തോട് തുളച്ചു. അത് ഇവിടെ വന്നു, ഇതിലെ വന്നു, വിരജ റിവർ കവർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് എവിടേക്ക് എത്തി? വൈകുണ്ഠ ലോകത്തിലെത്തി. വൈകുണ്ഠ ലോകത്തിൽ നിന്ന് വീണ്ടും അത് ക്രോസ് ചെയ്ത് പോയി ഇവിടെ വന്നു, ഇതിലേ വന്നു, ഇങ്ങനെ പോയി എവിടേക്ക് എത്തിയത്? ഗോലോക വൃന്ദാവനത്തിൽ വന്നിട്ട് ഭഗവാന്റെ പാദത്തിൽ വന്നു നിന്നു. കണ്ടോ? കണ്ടു. കണ്ടോ? എന്താ പോണത്? ഇത് ഹരേ കൃഷ്ണ മഹാമന്ത്രാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സൂക്ഷിച്ചു നോക്കുമ്പോ കാണാം. ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ ഈ പറഞ്ഞ ബീജം നട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ പോയി മൂന്നാമത്തെ ലോകത്തിൽ ഭഗവാന്റെ പാദത്തിൽ വന്ന് നിൽക്കാണ് ചെയ്യുന്നത്. കണ്ടോ? ഹരേ കൃഷ്ണ മഹാമന്ത്രം ഇതിനെന്ത് സാധിക്കും? ഇതിനെ തുളച്ച് പോകാനായിട്ട് പറ്റും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? അതിനെ നമ്മളത് പറഞ്ഞു വന്നത് ഇതാണ്, നമ്മളൊരു ബീജം നടാണ് അവിടെ അല്ലെ. അങ്ങനെയാണ് പറഞ്ഞത്. നമ്മുടെ ഹൃദയത്തിൽ എന്ത് ചെയ്തു? ഒരു വിത്ത് നട്ടു. അതിനെ നമ്മള് വെള്ളം ഒഴിച്ചു കൊടുത്തു. വളം എന്താണ്? നാമജപം. നമ്മള് വെള്ളം ഒഴിക്കാന്ന് വെച്ചാൽ നാമജപമാണ് നമ്മുടെ വെള്ളം. വളമാണ് നമ്മളെ ഭഗവത്ഗീതയും ഭാഗവതവും. ചെയ്തുകൊണ്ടിരിക്കുമ്പോ ആ വിത്ത് മുളച്ചിട്ട് അതെന്ത് ചെയ്യും? ആദ്യം തന്നെ ഭൗതിക ലോകത്തിനെ തുളയ്ക്കും. ഭൗതിക ലോകത്തിൽ നിന്ന് പുറത്തേക്ക് പോയി അത്. പിന്നെ അത് എവിടേക്ക് പോയി? 2ാമത്തെ നമ്മളെ വൈകുണ്ഠ ലോകത്തിലെത്തി. വൈകുണ്ഠ ലോകത്തിൽ നിന്ന് ഗോലോകത്തിലെത്തി, ഭഗവാന്റെ പാദത്തിലെത്തി. അങ്ങനെയാണത് പോകുന്നത്. കണ്ടല്ലേ? നമ്മള് ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരം എന്താണ്? ജീവിതത്തിൽ വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളൊത്ത് ഉത്കണ്ഠ വേണ്ട. അതായത് ഭഗവാൻ അവിടെ എന്ത് ചെയ്തിരുന്ന പറഞ്ഞത്? നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നമ്മൾ നേടിക്കഴിഞ്ഞാല് നമ്മള് ഭക്തിയുടെ സേവനം എന്താ പറഞ്ഞ അവിടെ? 10 സ്വയം സമർപ്പിച്ച ഭഗവാൻ തന്നെ നമ്മളുടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തു. അതെ, എല്ലാതും ഭഗവാൻ തന്നെ നിറവേറ്റി തരുന്നു അല്ലെ. നമ്മളെ ജീവിതത്തിൽ വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി നമുക്ക് വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠയുടെ ആവശ്യമില്ല. ഹൃദയത്തിലെ അന്ധകാരം നമുക്ക് മാറ്റാൻ സാധിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരുന്നാല് ഭഗവാൻ അതിൽ സന്തുഷ്ടനായിക്കൊണ്ട് നമ്മുടെ ആവശ്യങ്ങളെല്ലാം ഭഗവാൻ നിറവേറ്റി തരും. ഇതാണ് ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാന്റെ സേവനം സമർപ്പിക്കുക, സ്വയം സമർപ്പിക്കുക. ഇത്ര മതി. നമ്മള് ബാക്കിയൊക്കെ ഭഗവാൻ ചെയ്തോളൂ. യജ്ഞങ്ങളിൽ ഭഗവാൻ ആരാണ്? തിരുനാമജപം. അശ്വങ്ങളിൽ ഭഗവാൻ ആരാണ്? ഉച്ചൈശ്രവസ്. കുതിര. കർത്താക്കളിൽ ഭഗവാൻ ആരെ പ്രതിനിധീകരിക്കുന്നു? ബ്രഹ്മാവിനെ. 41ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? വിഭൂതിമത്തും സുന്ദരവും ഐശ്വര്യപൂർണമായതെന്തും ഭഗവത് വിഭൂതിയാണ്. അപ്പൊ ഐശ്വര്യ ഗുണമുള്ളതായിട്ടുള്ള എന്ത് കണ്ടാലും അതെന്താണ്? ഭഗവാന്റെ വിഭൂതിയാണ്. ആർക്കെങ്കിലും ഭയങ്കര ബുദ്ധി കാണാം, അല്ലെങ്കിൽ നമ്മൾ സാധാരണ കൂടുതൽ സൗന്ദര്യം കാണാം, അല്ലെങ്കിൽ എക്സ്ട്രാ ഓർമ്മശക്തി കാണാം. അപ്പൊ അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ എന്താണ്? അവരൊക്കെ ഭഗവാന്റെ പ്രതിനിധികളാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അസാമാന്യം, സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കാണുന്നതല്ല. പിന്നെ അർജുനൻ 12ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? പരമദിവ്യോത്തമ പുരുഷൻ, സനാതനൻ, അഭൗതികൻ, ആദിപുരുഷൻ, അജൻ, ഭഗവാൻ തന്നെ.
അതായത് പരം ബ്രഹ്മം പരം ധാമം പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമച്ചം വിഭു എന്നല്ല പറയണത്. പരബ്രഹ്മമാണത്, പരബ്രഹ്മമാണത്, പവിത്രമായതും എല്ലാം ആര് തന്നെയാണ്? അങ്ങ് തന്നെയാണ് ഇവിടെ അർജുനൻ ഭഗവാനെ വിശേഷിപ്പിക്കുന്നത്.